हरे कृष्णा हरे कृष्णा कृष्ण ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च हे कृष्णा करुणा सिंधु दीनबंधो जगत्पते गोपेशा गोपिका कांदा राधा कांद नमोस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा माताजी हरे कृष्ण माताजी हरे कृष्ण हरे कृष्ण माताजी हरे कृष्णा हरे कृष्णा हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും ലെവൽ 3 ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 13ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കും. 12, 13, 14 ഈ 3 മന്ത്രങ്ങളും സംഭൂത അസംഭൂത പരിപൂർണമായ നിയന്ത്രാവും അതുപോലെ ആശ്രിതനുമായിട്ടുള്ളവരുടെ വ്യത്യാസത്തെ കുറിച്ച് പറയുന്നു. നമ്മൾ 9, 10, 11 ആരെ കുറിച്ചുള്ള വ്യത്യാസമായിരുന്നു? എന്തിനെ കുറിച്ചുള്ള വ്യത്യാസങ്ങളായിരുന്നു? വിദ്യാവിദ്യയായിരുന്നു. ഇപ്പൊ 9ാമത്തെ അധ്യായത്തില് മന്ത്രത്തില് നമ്മൾ കണ്ടത് എന്താണ്? 9ാമത്തെ മന്ത്രത്തില് വിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യയും അവിദ്യയും വിദ്യ അല്ലാത്തതും അല്ലാത്ത ഭക്തിയും. അതെ, ശരിയായിട്ടുള്ള അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ജ്ഞാനം. വിദ്യ എന്ന് പറഞ്ഞാൽ 9ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനമാണ്. അപ്പൊ ഇത് രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഇനി 10ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? ഫലങ്ങള് രണ്ടുപേർക്കും 2 ഫലമാണെന്ന് പറഞ്ഞു. വിദ്യയുടെ ഫലം, അവിടെ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമാണ്. അവിദ്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ജ്ഞാനം. 2 പേർക്കും 2 ഫലമാണ് കിട്ടുന്നതെന്ന് നമ്മൾ 10ാമത്തെ മന്ത്രത്തിൽ കണ്ടു. കൂടാതെ ആ ഫലം വിദ്യ ആരിൽ നിന്ന് അഭ്യസിക്കണം എന്നാണ് 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്? ശരിയായ ജ്ഞാനിയിൽ നിന്നുണ്ട്. അതിലൊരു വാക്ക് നമ്മൾ ആ മന്ത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ധീരനിൽ നിന്ന് സ്വീകരിക്കുക. ധീരനിൽ നിന്ന് സ്വീകരിക്കുക. അതായത് ശരിയായ ആധ്യാത്മിക ശിഷ്യ പരമ്പരയിൽ കൂടി തന്നെ നമ്മൾ സ്വീകരിക്കണം ആ വിദ്യ. അതേപോലെ തന്നെയാണ് നമ്മുടെ 13ാമത്തെ മന്ത്രം. 13ാമത്തെ മന്ത്രത്തിൽ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. അവിടെ വിദ്യ അവിദ്യ പറഞ്ഞു, ഇവിടെ സംഭൂത അസംഭൂത. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ കി ജയ, പ്രഭുപാദ കി ജയ്. 9 തൊട്ട് 14 വരെയുള്ള മന്ത്രങ്ങള് 9 തൊട്ട് 11 അറിവിന്റെ നിബന്ധനത്തിൽ, അറിവെന്ന് പറയുമ്പോൾ ജ്ഞാനം, വിദ്യ അവിദ്യ. ഇനി 12 തൊട്ട് 14 വരെയുള്ളത് ആരാധനയുടെ വ്യവസ്ഥയിലാണ്. അതായത് സംഭൂത എന്ന് പറഞ്ഞാൽ എന്താണ്? സംഭൂത എന്ന് ഓർക്കുന്നുണ്ടോ? സംഭൂത
ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും ആശ്രയിക്കാത്ത സ്വതന്ത്രനായിട്ടുള്ളവനാണ്. അസംഭൂത എന്ന് പറഞ്ഞാൽ ആശ്രിതനായിട്ടുള്ള ഈ മറ്റു ദേവീദേവന്മാർ. അപ്പോ ഭഗവാനെ ആരാധിക്കുമ്പോഴും മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുമ്പോഴും ഉള്ള വ്യത്യാസമാണ് നമ്മൾ ഈ 12 തൊട്ട് 14 വരെയുള്ള മന്ത്രത്തിൽ കാണുന്നത്. 12ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? സംഭൂതയെ ആരാധിച്ചാലും അസംഭൂതയെ ആരാധിക്കുമ്പോഴും അന്ധകാരത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണ്? അവിടെ പറയുന്ന സംഭൂത ഏതാണ്? 12ാമത്തെ മന്ത്രത്തിൽ പറയുന്ന സംഭൂത എന്ന് പറഞ്ഞാൽ ഏതാണ്? കഴിഞ്ഞ തൊട്ടു മുമ്പുള്ള മന്ത്രം. ഇന്ന് നമ്മൾ 13 കാണുന്നത്. 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു അസംഭൂത ആരാധിക്കുമ്പോ നമ്മൾ അന്ധകാരത്തിൽ പോകും, എന്നാൽ കൂടുതൽ അന്ധകാരത്തിൽ പോകും നമ്മൾ സംഭൂതയെ ആരാധിക്കുമ്പോൾ. അപ്പൊ ഈ പറയുന്ന സംഭൂതി എന്ന് പറയുന്ന എന്താണ്? ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. ഭഗവാൻ തെറ്റായ വിവരണം. ദേവന്മാരോ? ഭഗവാൻ സംഭൂതി ഭഗവാനല്ലേ? സംഭൂതി ഭഗവാനാണ്. പക്ഷേ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്താണ്? ആ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് സംഭൂതിയെ ആരാധിച്ചാലും നമ്മൾ കൂടുതൽ അന്ധകാരത്തിൽ പോകും എന്ന് പറയുന്നു. പുരുഷന ആ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ഈ മായാവാദികൾ ആരാധിക്കുന്ന നിരാകാരമായിട്ടുള്ള നിരപേക്ഷ സത്യം. അത് നിരാകാരം എന്ന് പറയുമ്പോൾ ബ്രഹ്മനാണ്. അപ്പൊ ആ ബ്രഹ്മനെ പ്രാർത്ഥിച്ചാലും നമ്മൾ അന്ധകാരത്തിലേക്കേ പോവുകയുള്ളൂ. അപ്പൊ മായാവാദികളൊക്കെ പ്രാർത്ഥിക്കുന്നത് അവരെ കുറിച്ചാണ് മെയിൻ ആയിട്ട് അവിടെ സംഭൂതി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ ഒരു മന്ത്രത്തിലെ പറയുന്ന സംഭൂതി നമ്മൾ പരമദിവ്യോത്തമ പുരുഷനല്ല, ഈ മായാവാദികൾ ആരാധിക്കുന്ന അവരുടെ ഫിലോസഫി വെച്ചിട്ട് നിരാകാരമായിട്ടുള്ള പരമസത്യത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി ഇവിടെ ഈ മന്ത്രത്തിൽ നമ്മൾ പറയുന്ന സംഭൂതി അസംഭൂതി എന്താണ്? ഇപ്പൊ ഈ 13ാമത്തെ മന്ത്രം അന്യത് ഏവ ഹു സംഭവാത് അന്യത് ആഹുരസംഭവാത് ഇതി ശുശ്രുമധീരനാം യേനസ്തദ്വിജചക്ഷിരേ. 10ാമത്തെ മന്ത്രം നോക്കിയാലും നമുക്ക് കാണാം ഇവിടെ വിദ്യ, ഇവിടെ അവിദ്യ. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. സംഭവാദിന് പകരം വിദ്യയും അസംഭവാദിന് പകരം അവിദ്യയും. അന്യതേവ ഹു സംഭവാത് അന്യത് ആഹുരസംഭവാത് ഇതി ശുശ്രുമധീരനാം യേനസ്തദ്വിജചക്ഷിരേ. അന്യതേവ ഹു സംഭവാത് അന്യഥാഹുരസംഭവാത് ഇതി ശുശ്രുമധീരനാം യേനസ്തദ്വിജചക്ഷിരേ. എല്ലാ കാരണങ്ങളുടെയും പരമകാരണത്തെ ഉപാസിച്ചാൽ ഒരു ഫലവും പരമമല്ലാത്തതിനെ ആരാധിച്ചാൽ മറ്റൊരു ഫലവും ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. അതെല്ലാം വ്യക്തമായി വിശദീകരിച്ച അധികാരികളിൽ നിന്ന് കേൾക്കുന്നു. അധികാരികൾ എന്ന് പറയുന്നത് ഇവിടെ ധീരൻ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെയുള്ള ആധികാരികമായിട്ടുള്ള രീതിയിൽ നിന്ന് നമ്മൾ ഈ ജ്ഞാനം ലഭിക്കണം. ഏത് ജ്ഞാനം? ആരെക്കുറിച്ച്? സംഭവാത്, പരമദിവ്യോത്തമ പുരുഷനാണ് ഇവിടെ സംഭവാത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന സംഭവാതും കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞ സംഭവാതും വ്യത്യാസമാണ്. കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞത് നിരപേക്ഷമായ പരമസത്യമാണ്. പക്ഷെ ഇവിടെ പറയുന്ന സംഭവാത് എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നമ്മൾ ആരാധിക്കുമ്പോൾ ഒരു ഫലവും, അതാണ് എല്ലാ കാരണങ്ങളുടെയും പരമകാരണത്തെ ഉപാസിച്ചാൽ ഒരു ഫലവും പരമമല്ലാത്തതിനെ, അതാണ് അസംഭവാത്, അതായത് ആശ്രയിച്ചിരിക്കുന്നത്. നീ സ്വതന്ത്രൻ ഒരു രീതിയിലും സ്വതന്ത്രനാകാൻ സാധിക്കാത്തത്, എപ്പോഴും ഒരാളെ ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാ ദേവീദേവന്മാരും
ഭഗവാനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അപ്പൊ മറ്റു ദേവീ ദേവന്മാരെ ആരാധിച്ചാൽ മറ്റൊരു ഫലവുമാണ് ലഭിക്കുന്നത്. ഇനി ഇത് ആരിൽ നിന്ന് നമ്മൾ പഠിക്കണം? ഇത് ആരിൽ നിന്നാണ് കേൾക്കേണ്ടത്? ശുശ്രുമ. ഈ കാര്യങ്ങൾ നമ്മൾ ധീരനിൽ നിന്ന് തന്നെ കേൾക്കണം, കേട്ട് മനസ്സിലാക്കണം. അപ്പൊ ധീരന് നല്ല രീതിയിൽ ഇതിനെ വിശദീകരിച്ച് വിജചക്ഷിരെ എന്ന് പറഞ്ഞാൽ വിശദീകരിച്ച് തരാൻ സാധിക്കും. ആർക്കേ സാധിക്കൂ? ധീരൻ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആധികാരികളിൽ നിന്ന് തന്നെ നമ്മൾ ഇത് വിശദീകരിച്ച് കേൾക്കണം. അല്ലാതെ നമ്മൾ കേട്ടാൽ നമ്മൾ ശരിയായ ഫലമായിരിക്കില്ല നമുക്ക് കിട്ടുക എന്നുള്ളത്. സംഭവാത് അസംഭവാത്. സംഭവ, എല്ലാ കാരണങ്ങൾക്കും കാരണമായ പരമനാഥനെ ആരാധിക്കുന്നു. അതായത് പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നതാണ് സംഭവാത് എന്ന് പറയുന്നത്. അസംഭവാത്, പരമോന്നതമായതിനെ ആരാധിക്കുന്നതിൽ. അസംഭവാത് എന്ന് പറഞ്ഞാൽ പരമോന്നതമായ ഭഗവാനെ ആരാധിക്കുന്ന, ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നതാണ് അസംഭവാത്. അപ്പൊ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്ന ദേവീ ദേവന്മാരെ ആരാധിക്കുന്നത് അസംഭവാത്. സംഭവാത് എന്ന് പറഞ്ഞാൽ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായ പരമ ദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നതാണ് അസംഭവം. വ്യത്യസ്ത തരം ആരാധനകളിലൂടെ ഒരാൾക്ക് വ്യത്യസ്ത ഫലങ്ങളാണ് കൈവരുന്നത്. ആരെയും ആരാധിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഒരേ ലക്ഷ്യം കൈവരിക്കുമെന്നും ഒരേ ലക്ഷ്യത്തിലെത്തുമെന്നും ശാസ്ത്രത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു ആരാധിച്ചിരുന്നത്? എങ്ങനെ വേണേലും ആരെ വേണേലും ആരെങ്കിലെയും ആരാധിച്ചാൽ മതി. ആരെയാണ് കൃത്യമായി ആരാധിക്കേണ്ടത് എന്നുള്ള ഒരു വ്യക്തമായ ധാരണ നമുക്കില്ലായിരുന്നു. കാരണം നമ്മൾ ഇത് ആരിൽ നിന്നാ കേൾക്കുന്നത്? നമ്മൾ പല പല സ്രോതസ്സിൽ നിന്നും പല പല ആൾക്കാരിൽ നിന്ന് കേൾക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് വ്യക്തമായിട്ട് എന്താണ് ശാസ്ത്രം പറഞ്ഞത് എന്ന് മനസ്സിലാകാത്തത്. അതുകൊണ്ടാണ് ആരിൽ നിന്ന് കേൾക്കണം? ധീരനിൽ നിന്ന് കേട്ടാലേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫലങ്ങളാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആരെയും ആരാധിക്കും, എന്തെങ്കിലും ചെയ്താൽ മതി, എല്ലാവരും എന്തായാലും പ്രാർത്ഥിച്ചാൽ മതി. ഇപ്പം ചിലര് ദേവിയെ നന്നായിട്ട് ആരാധിക്കുന്നവരുണ്ട്, മുരുകനെ പ്രാർത്ഥിക്കുന്നവർ, അയ്യപ്പനെ പ്രാർത്ഥിക്കുന്നവർ. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഇഷ്ട ദേവതകൾ കാണും. അപ്പൊ ആ ഇഷ്ട ദേവതയെ പ്രാർത്ഥിച്ചാൽ, ആരെ വേണേലും പ്രാർത്ഥിച്ചാൽ മതി, എല്ലാവർക്കും ഒരേ സ്ഥാനം കിട്ടും, ഒരേ ലക്ഷ്യത്തിലെത്തും എന്ന് ശാസ്ത്രത്തിൽ എങ്ങും പറഞ്ഞിട്ടില്ല. പരമ്പരയുമായി ബന്ധമില്ലാതെ സ്വയം നിർമ്മിച്ച ആത്മീയ ഗുരുക്കന്മാർ മാത്രമാണ് ഇത് പറയുന്നത്. അതാണ് പരമ്പരയുമായി ബന്ധമില്ലാത്തവരിൽ നിന്ന് നമ്മൾ കേൾക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെ കേട്ടാൽ നമുക്ക് കൃത്യമായിട്ട് ഉള്ള ജ്ഞാനം ലഭിക്കുകയില്ല. ശാസ്ത്രം പറയുന്ന ആ ജ്ഞാനം നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരമ്പരയുമായി ബന്ധമുള്ള ഗുരുക്കന്മാരിൽ, ആചാര്യന്മാരിൽ നിന്ന് തന്നെ ശ്രവിക്കണം. പരമ്പരയുമായി ബന്ധമില്ലാത്തവരാണ് ഇവിടെ പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് എല്ലാ ആഗ്രഹങ്ങളും സഫലമാവും. അപ്പൊ ഇവിടെ എല്ലാവരും, എല്ലാ ആരാധനാലയങ്ങളിലും ഉള്ളവർ ഭൗതിക സുഖ സൗകര്യങ്ങൾ കിട്ടുന്നതിനുള്ള ആരാധന മാത്രമേ നമുക്ക് പറഞ്ഞു തരുന്നുള്ളൂ. ഇങ്ങനെ നമുക്ക് മുക്തി നേടുന്നതിനെ കുറിച്ച് എങ്ങും ഇതുപോലെ പറഞ്ഞു തരുന്നില്ല. ഇനി മുക്തി എന്ന് പറഞ്ഞാൽ അവസാന വാക്കായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത് കേരളത്തിൽ കൂടുതലും മായാവാദികൾ പറയുന്ന മുക്തി മാത്രമാണ്. ആ മായാവാദികൾ പറയുന്ന മുക്തി എന്താണ്? മായാവാദികൾ ഉദ്ദേശിക്കുന്ന മുക്തി എന്താണ്? അവരെന്താ പറയുക? നമ്മൾ എവിടെ ചെല്ലും, എന്തായി മാറും എന്നാണ് മായാവാദികൾ പറയുന്നത്. ബ്രഹ്മത്തിലേക്ക്. അതായത് നമ്മൾ ബ്രഹ്മത്തിലേക്ക് നമ്മൾ ആരായി മാറും? ദൈവമായി. അതെ, ഹരിബോൽ. അപ്പൊ അവര് പറയുന്നത് നമുക്ക് ദൈവമായി മാറാം എന്നുള്ള തെറ്റായ ജ്ഞാനമാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് പരമ്പരയുമായി ബന്ധമില്ലാതെ സ്വയം നിർമ്മിച്ച ആത്മീയ ഗുരുക്കന്മാർ ആണ് എല്ലായിടത്തും പ്രാർത്ഥിച്ചാൽ ഒരേ ലക്ഷ്യത്തിലെത്തും എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ മായാവാദികളുടെ കാര്യം എടുക്കുമ്പോൾ അവർ ശങ്കരാചാര്യർ ഫിലോസഫിയാണ് പറയുന്നത്. അപ്പൊ ശങ്കരാചാര്യർ ഫിലോസഫി തന്നെ നമ്മളുടെ അഹങ്കാരി ആക്കുന്ന ഒരു തരമാണ്. അതായത് ദൈവം ഉണ്ട് എന്ന് സ്ഥാപിക്കാനാണ് ശങ്കരാചാര്യർ ഇങ്ങനെ ഒരു ഫിലോസഫി കൊണ്ടുവന്നത്. പക്ഷെ അദ്ദേഹം തന്നെ അവസാനം പറയുന്നുണ്ടല്ലേ, എന്താണ്? ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം, ഏകോ ദേവോ ദേവകി പുത്രയേവ, ഏകോ മന്ത്ര തസ്യ നാമാനിയാണ്, സർവാഭിയേകം തസ്യ ദേവസ്യ സേവ എന്ന് ശങ്കരാചാര്യർ
മഹാദേവൻ തന്നെയാണ് ശങ്കരാചാര്യരായിട്ട് അവതരിച്ച് വന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ അവതാര ഉദ്ദേശം വേറൊന്നായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കാലം കഴിഞ്ഞ് വന്ന അനുയായികളെല്ലാം അതിനെ മാറ്റി മാറ്റി നമ്മളും ദൈവമാകും എന്നുള്ള കൺസെപ്റ്റിലേക്ക് അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കണ്ടു. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എവിടെ പോകും? കഴിഞ്ഞ മന്ത്രത്തിൽ എന്താണ് പറഞ്ഞത്? അങ്ങനെയുള്ള ആരാധന നമ്മൾ എവിടെയാണ് കൊണ്ടെത്തിക്കുക? ഇപ്പോ നിരാകാരമായ ബ്രഹ്മത്തെയാണ് ആരാധിച്ച് നമ്മളും ദൈവമാകും എന്നുള്ള ഫിലോസഫിയിൽ നമ്മൾ ആരാധിച്ചാൽ നമ്മൾ എവിടെ പോയി എത്തും? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ മാതാജി? കേൾക്കുന്നുണ്ട് മാതാജി. അന്ധകാരത്തിലേക്ക് എത്തിക്കും. ഹരേ കൃഷ്ണ. ഞാൻ ഇടയ്ക്ക് ചോദിക്കുമ്പോ എന്തെങ്കിലും പറയണേ മാതാജി. അത് കാരണം ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോ ഞാൻ കട്ടായിപ്പോ. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് കൃത്യമായിട്ട് ധീരനിൽ നിന്ന് തന്നെ ഈ ജ്ഞാനം നേടേണ്ടതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടരുന്നു. വരണ്ട വാദങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത ഒരു വലിയ വ്യക്തിത്വം ഒരു മഹാനായ മഹർഷിയായി കണക്കാക്കപ്പെടുന്നില്ല. വൈവിധ്യമാർന്ന വേദങ്ങൾ പഠിക്കുന്നതിലൂടെ മതതത്വങ്ങൾ മനസ്സിലാക്കുന്ന ശരിയായ പാതയിലേക്ക് ഒരാൾക്ക് വരാൻ കഴിയില്ല. മതതത്വങ്ങളുടെ ഉറച്ച സത്യം മായം കലരാത്ത സ്വയം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നു. തത്ഫലമായി ശാസ്ത്രങ്ങൾ സ്ഥിരീകരിക്കുന്നത് പോലെ മഹാജനങ്ങൾ വാദിക്കുന്ന ഏതൊരു പുരോഗമന പാതയും ഒരാൾ സ്വീകരിക്കണം. അപ്പോ മറ്റ് പല മതതത്വങ്ങളുണ്ട്. അത് ശരിയായ പാതയിലേക്ക് നമുക്ക് വരാൻ എല്ലാം സഹായിക്കില്ല. അത് മായം കലരാത്ത യഥാർത്ഥമായിട്ട് ഭഗവാൻ പറഞ്ഞത് എന്താണോ അത് അതുപോലെ അതിനകത്ത് നമ്മുടേതായിട്ടുള്ള വ്യാഖ്യാനങ്ങളൊന്നും ഇടാതെ മായം കലരാതെ സ്വയം ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് വേണം നമ്മൾ ഇത് അറിയാൻ. അങ്ങനെയാണ് ശാസ്ത്രങ്ങൾ മനസ്സിലാക്കിയാലേ, അങ്ങനെയുള്ള മഹാജനങ്ങൾ പറയുന്ന ശാസ്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാലേ നമ്മൾക്ക് പുരോഗമന പാതയിൽ നമുക്ക് എത്താൻ സാധിക്കും. അത് വേണം നമ്മൾ സ്വീകരിക്കാൻ. അപ്പൊ എപ്പോഴും നമ്മൾ ഏത് ശാസ്ത്രം, ഏത് കാര്യങ്ങൾ കേൾക്കുമ്പോഴും, ആധ്യാത്മികമായ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അത് ശരിയായ സ്രോതസ് ആണോ എന്ന് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപാട് മായം കലർന്ന തത്വങ്ങളുണ്ട്. അപ്പൊ യഥാർത്ഥ പരമ്പരയിൽ കൂടി വരുന്ന ജ്ഞാനം നമ്മൾ സ്വീകരിക്കുക. കാരണം ആ ധീരനിൽ മാത്രമേ ഈ ആധ്യാത്മിക അതീന്ദ്രിയമായ ജ്ഞാനം അദ്ദേഹത്തിന്റെ കയ്യിലേ ഉള്ളൂ. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ, താൻ ആത്മാവാണ് എന്നുള്ള ബോധം ലഭിച്ച് ഭഗവാനെ അറിഞ്ഞവർക്ക് മാത്രമേ ഇത് തരാൻ കഴിയൂ. അപ്പൊ ഈ ധീരൻ എവിടുന്നാണ് ഈ ജ്ഞാനം കിട്ടിയത്? ഈ ധീരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ജ്ഞാനം എവിടുന്നായിരിക്കും കിട്ടിയത്? മറ്റൊരു ധീരനിൽ നിന്നായിരിക്കും ആ ജ്ഞാനം ലഭിക്കുക. അപ്പൊ ആ ധീരൻ മറ്റൊരു ധീരനിൽ നിന്ന് ലഭിച്ച ആ ജ്ഞാനം അത് ഒരു കലർപ്പും ഇല്ലാതെ, മായം കലരാതെ അതേപോലെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കേട്ടാലേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ധീരൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഓരോ രീതിയിലുള്ള ആരാധനയും ഓരോ സ്ഥലത്താണ് എത്തിക്കുക. എല്ലാ റോഡുകളും റോമിലേക്ക് നയിക്കുന്നില്ല. പ്രഭുപാദർ പറയുന്നു എല്ലാ പാതകളും ഒരേ പരമോന്നത ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നു എന്ന് സത്യസന്ധരായ ഒരു ആത്മീയ ഗുരുവിന് പറയാൻ സാധിക്കില്ല. ഒരു വ്യക്തിക്ക് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് ഒരു ടിക്കറ്റ് വാങ്ങിയാലേ തന്റെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയൂ എന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മള് ഇപ്പം പ്രഭുപാദ പറയുന്നുണ്ട് കൊൽക്കത്തയിലേക്ക് ടിക്കറ്റ് വാങ്ങിയ ഒരാൾക്ക് ബോംബെയിൽ എത്താൻ കഴിയില്ല. അപ്പൊ ആരാധന എവിടെയാണോ അതനുസരിച്ച് ഓരോ ലക്ഷ്യം കിട്ടുന്നു. അതാണ് യാന്തി ദേവ വൃതാദേവ പിതൃയാന്തി പിതൃ വ്രത ഭൂതാനിയാന്തി ഭൂതേജ. അത് ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ അടുത്ത്, പിതൃക്കളെ ആരാധിച്ചാൽ പിതൃക്കളുടെ അടുത്ത്, ഭൂതത്തെ ആരാധിക്കുമ്പോൾ ഭൂതത്തിന്റെ അടുത്ത്. എന്നാലോ എന്നെ ആരാധിക്കുന്നവർക്ക് എന്റെ അടുത്ത് എത്താൻ സാധിക്കും. അപ്പൊ ഇന്ത്യയില് ഒട്ടനവധി അടുത്ത് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, നിങ്ങൾ ഏത് മന്ത്രം വേണമെങ്കിലും ജപിച്ചാൽ മതി. അപ്പൊ എവിടെ പോകും? നമുക്ക് ആകെ 2 സ്ഥലങ്ങളേ ഉള്ളൂ, ഒന്നെങ്കിൽ സ്വർഗം അല്ലെങ്കിൽ നരകം.
ഇതുപോലെ ആധ്യാത്മിക ലോകം ഉണ്ടെന്നും മറ്റു ദേവീദേവന്മാർക്ക് ലോകം ഉണ്ടെന്നും ഒന്നും പറയുന്നില്ല, ഒന്നും അറിയുന്നില്ല. എല്ലാരും സ്വർഗത്ത് പോകും, നല്ല പ്രവൃത്തി ചെയ്താൽ മതി. എല്ലാരെയും സഹായിക്കുക, ആരുടെടുത്തും എല്ലാവർക്കും നന്മ ചെയ്യുക, നമ്മൾ സ്വർഗത്ത് പോകും, അതാണ് ലക്ഷ്യം എന്നുള്ള രീതിയിലാണ് നമ്മൾക്ക് ഇന്ത്യയിൽ കൂടുതലായിട്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുപോലെയുള്ള ജ്ഞാനം മനസ്സിലാക്കണമെങ്കിൽ അത് ധീരനിൽ നിന്ന് മാത്രമേ. അങ്ങനെ എന്ത് ചെയ്താലും ഏത് മന്ത്രം ജപിച്ചാലും നമ്മൾ ഒരിടത്ത് തന്നെ പോകില്ല. നമ്മൾ എവിടെയാണോ ആരാധിക്കുന്നത് അതനുസരിച്ച് അവിടേക്കേ പോവുകയുള്ളൂ. അതാണ് എല്ലാ റോഡുകളും റോമിലേക്ക് നയിക്കുന്നില്ല. നമ്മൾ എവിടെയാണോ ടിക്കറ്റ് എടുക്കുന്നത്, ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തെ ഇറങ്ങാൻ പറ്റൂ, ടിക്കറ്റ് എടുക്കാത്ത സ്ഥലത്ത് മറ്റ് റൂട്ടിലുള്ള സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഗുരുവിൽ നിന്ന് അദ്ദേഹത്തിന് മാത്രമേ, അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാണ്, അങ്ങനെ പ്രതിനിധി ആയിട്ടുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കും. അദ്ദേഹം ഭഗവാനെ കുറിച്ച് മാത്രമേ പറയൂ, മറ്റ് അനാവശ്യ കാര്യങ്ങൾ പറയുകയില്ല. അതുപോലെ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, ഏ യഥാമാം പ്രപദ്യന്തേ സാംസ്തതൈക ഭജാമി. എന്നെ എങ്ങനെയാണോ, എന്നിൽ എത്രമാത്രമാണോ നമ്മൾ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ച്, നമ്മള് ശരണം പ്രാപിക്കുന്നതിന്റെ തോതനുസരിച്ച് ഭഗവാൻ നമുക്ക് തരും. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം കാണും. ചിലർക്ക് ഓരോ ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് ഭഗവാൻ തന്നെയാണ് നമ്മളെ ഓരോ മറ്റു ദേവീദേവന്മാരോടുള്ള ആരാധന, ആ വിശ്വാസവും നമ്മളിൽ വളർത്തുന്നത്. കാരണം ആ ദേവീദേവന്മാർക്ക് അനുഗ്രഹം നമുക്ക് തരണമെങ്കിൽ ഇത് ഭഗവാന്റെ സാങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അനുഗ്രഹം തരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ധീരൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി ഒരിക്കലും ഒരു കോംപ്രമൈസ് ചെയ്യില്ല. കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും സാരമില്ല, നിങ്ങൾ ഇത് പ്രാർത്ഥിച്ചാൽ മതി, ഇപ്പൊ ഭൗതികമായിട്ട് ഒരുപാട് ദുഃഖമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്കുള്ള എന്തെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി തെറ്റായിട്ടുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കില്ല. എന്ത് സംഭവിച്ചാലും ആ കേൾക്കുന്ന വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സത്യമായിട്ടേ അദ്ദേഹം പറയും. കാരണം അവർക്ക് ചിലപ്പോ അതായത് ഇപ്പം പ്രഭുപാദർ അമേരിക്കയിൽ പോയപ്പോ ഈ യമനിയമങ്ങൾ, അപ്പൊ യമനിയമങ്ങളിൽ എന്തെങ്കിലും ഒരു 4 യമനിയമങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞ് പ്രഭുപാദർ അവിടെ പോയപ്പോ ഒരുപാട് പേർക്ക് സ്വീകരിക്കാൻ പറ്റിയില്ല. അപ്പൊ കൂടെയുള്ള ചില ശിഷ്യന്മാര് പറയും, അതിലെന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച കൊടുത്താൽ നമുക്ക് കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് വരുത്താൻ സാധിക്കും. പക്ഷെ അദ്ദേഹം ഒരിക്കലും അതിൽ ഒരു കോംപ്രമൈസും കൊടുത്തില്ല. ഞാൻ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് ഈ ജ്ഞാനം എല്ലാവർക്കും കൊടുക്കുന്നത്. ഇത് പാലിക്കാതെ ആർക്കും ഇതിലേക്ക് വരാൻ സാധിക്കില്ല. ഒരുപാട് വിട്ടുവീഴ്ചകൾ കൊടുത്തെങ്കിലും യഥാർത്ഥ ധർമ്മത്തിൽ, യഥാർത്ഥ ജ്ഞാനത്തിലും ഒരു വിട്ടുവീഴ്ചയും കൊടുത്തിട്ടില്ല. ഇത് ഒരു ഭക്തി തീർത്ഥ മഹാരാജ് ആഫ്രിക്കൻ ശരീരമുള്ള ഒരു മഹാരാജായിരുന്നു. അമേരിക്കയിൽ ജനിച്ചതാണ്. അപ്പൊ ഇദ്ദേഹം ഒരുപാട് റേസിസം അനുഭവിച്ചതാണ്. കറുത്ത വർഗക്കാരാണ് എന്ന് പറഞ്ഞ ഒരുപാട് അധിക്ഷേപങ്ങളൊക്കെ അമേരിക്കയിൽ അദ്ദേഹം ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വളരെ ഇന്റലിജന്റ് ആയിരുന്നു. കൂടാതെ സ്കൂളിൽ പഠിക്കുമ്പോഴും എല്ലാം നല്ല ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷെ കുട്ടിക്കാലത്തെ അദ്ദേഹത്തിന് ആധ്യാത്മികമായ കാര്യങ്ങൾ അറിയാനായിട്ട് ഒരുപാട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം കോളേജിലെത്തി. അപ്പൊ കോളേജുകളിലൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള പല സന്യാസിമാരും കോളേജിൽ വരും. അപ്പൊ ഇന്ത്യയിലുള്ള ഒരു ഗുരുവിനെ അദ്ദേഹം അമേരിക്കയിലുള്ള യൂണിവേഴ്സിറ്റിയിൽ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് സംശയങ്ങൾ ഈ മഹാരാജ് ചോദിക്കുമായിരുന്നു. ഈ ദൈവത്തെക്കുറിച്ചും ഞാൻ ആരാണെന്നുള്ളതും ഒക്കെ ചോദിക്കുമായിരുന്നു. അപ്പൊ ഈ ഗുരു പറഞ്ഞു കൊടുത്തത്, നീ ദൈവമാണ്, ഞാനും ദൈവമാണ് എന്നുള്ള ജ്ഞാനമാണ് പറഞ്ഞു കൊടുത്തത്. നീ ഈ മന്ത്രം ചൊല്ലുക, ജീവിതം ആസ്വദിക്കുക, ഈ രീതിയിലുള്ള ജ്ഞാനം കൊടുത്തു. അപ്പൊ ഈ മന്ത്രം കൂടുതൽ ചൊല്ലുമ്പോ നിനക്ക് മനസ്സിലാവും നീയും ദൈവമാണ്, അതുകൊണ്ട് ഈ മന്ത്രം ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞ് ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒരു സ്വാമിയായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല കറക്റ്റായിട്ട്. നമ്മൾ ഈ മന്ത്രം ചൊല്ലിയാൽ എവിടെ പോകും, എങ്ങനെയാണ് സ്വർഗം ഇരിക്കുക, എങ്ങനെയാണ് ആധ്യാത്മിക ലോകം ഇരിക്കുക, നമ്മളിപ്പോ നരകത്ത് പോയ നരകം എങ്ങനെയാണ് ഇരിക്കുക എന്നൊക്കെ ഇദ്ദേഹം ചോദിക്കുമായിരുന്നു. അപ്പോ ഒരു ദിവസം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നെ കുറച്ച് നാളായിട്ട് കാണുന്നുണ്ട്, നിനക്ക് ഒരുപാട് നല്ല ചോദ്യങ്ങളുണ്ട്. നിന്റെ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ ഒരേ ഒരു വ്യക്തിക്കേ സാധിക്കും. അദ്ദേഹം ഇപ്പോൾ ന്യൂയോർക്കിലുണ്ട്. അദ്ദേഹമാണ് AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്.
ശ്രീല പ്രഭുപാദ് കീ ജയ്. അപ്പൊ ഇദ്ദേഹത്തെ പോയി കണ്ടാൽ മതി, നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നിനക്ക് കിട്ടും എന്ന് ഈ ഗുരു പറഞ്ഞു. അപ്പൊ ഈ ഗുരു ആണ് ഈ നമ്മുടെ ഭക്തി തീർത്ഥ മഹാരാജിനെ നേരെ പ്രഭുപാദനിലോട്ട് കണക്ട് ചെയ്തത്. അങ്ങനെ ഇദ്ദേഹം അവിടെ അപ്പൊ ഇദ്ദേഹത്തിന് ഈ ഇസ്കോൺകാരെ നേരത്തെ അറിയാം. ഇസ്കോണിലുള്ളവരിങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ വരും, ഇദ്ദേഹം പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ വരും. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഇവരെ കണ്ടിട്ട് ഭയങ്കര വികൃതമായിട്ടാവും. ഇവരെന്താ ബെഡ്ഷീറ്റ് ധരിച്ച് വരുന്നവരാണ്, ഇവരെ കണ്ടിട്ട് ഒരു ജോക്കറിനെ പോലെയുണ്ട് എന്നൊക്കെ ഇദ്ദേഹം വിചാരിക്കുമായിരുന്നു. ഈ ഇതുപോലെ കുറെ ഇസ്കോണിലുള്ള ഭക്തന്മാര് വന്ന് അവിടെ സങ്കീർത്തനമൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നടത്തുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം ഇത് നേരത്തെ കണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് ഒരു മതിപ്പ് തോന്നിയില്ല. അദ്ദേഹം അപ്പൊ വിചാരിച്ചു, ഈ ആൾക്കാർ തന്നെയല്ലേ നമ്മുടെ ക്യാമ്പസിൽ വന്നത്. അന്ന് ഇവരെ കണ്ടപ്പോ ഇദ്ദേഹം ചിന്തിച്ചു, ഞാൻ ഒരിക്കലും ഇതുപോലെ ബെഡ്ഷീറ്റ് ഇട്ട് ഇങ്ങനെ നടക്കില്ല, ഞാൻ ഒരിക്കലും ഇതുപോലെ ജോക്കറിനെ പോലെ ആകില്ല. ഇങ്ങനെ ചിന്തിച്ചതാണ് ഭക്തി തീർത്ഥ മഹാരാജ്. അദ്ദേഹമാണ് പിന്നെ പ്രഭുപാദനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും നല്ല ക്ലിയർ ആയിട്ട് അദ്ദേഹത്തിന് കംപ്ലീറ്റ് പൂർണ്ണമായ ഒരു ജ്ഞാനം, പൂർണ്ണമായ ക്ലാരിറ്റി അദ്ദേഹത്തിന് കിട്ടി. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരു സംശയവും ഇല്ലാതെ എല്ലാ സ്ഥലങ്ങളും, എല്ലാ ആധ്യാത്മികമായിട്ടുള്ള പരമോന്നതമായ എല്ലാത്തിനെ കുറിച്ചും തരാൻ കഴിവുള്ളത് ആർക്കേ ഉള്ളൂ? ഒരു ധീരന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ധീരൻ, അദ്ദേഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. അദ്ദേഹം ഭഗവാനെ കുറിച്ച് എന്ത് ചോദ്യങ്ങൾക്കും ഉത്തരം തരാനും നമ്മുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാനും അദ്ദേഹത്തിനെ സാധിക്കുള്ളൂ. പിന്നീടാണ് അദ്ദേഹം നമ്മുടെ ഭക്തി തീർത്ഥ മഹാരാജ് വലിയ ഭക്തനായിട്ട് അറിയപ്പെട്ടത്. അപ്പോ അതാണ്, പല പല ഗുരുക്കന്മാരുണ്ട്. എന്നാൽ യഥാർത്ഥ പരമ്പരയിൽ കൂടെയുള്ള കലർപ്പില്ലാത്ത ഗുരുവിൽ നിന്ന് ജ്ഞാനം സ്വീകരിച്ചാലേ നമുക്ക് യഥാർത്ഥ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. അങ്ങനെ ഏത് മന്ത്രം ജപിച്ചാലും നമുക്ക് ഒരേ ലക്ഷ്യം സാധിക്കില്ല. ആധികാരികളിൽ നിന്നുള്ള ശ്രവണ സംസ്കാരം. ഭൗതിക ലോകത്തിന്റെ മാറ്റങ്ങളിൽ ഒരിക്കലും അസ്വസ്ഥനാകാത്ത ആചാര്യനിൽ നിന്ന് ഒരാൾ കേൾക്കുന്നില്ലെങ്കിൽ ഒരാൾക്ക് അതീന്ദ്രിയമായ അറിവിന്റെ താക്കോൽ ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇദ്ദേഹം, ഈ ധീരൻ എങ്ങനെയുള്ള വ്യക്തിയാണ്? ഭൗതികമായിട്ട് എന്തൊക്കെ സംഭവിച്ചാലും, ഭൂമി കുലുങ്ങിയാൽ പോലും അദ്ദേഹത്തിന് ഒരു മാറ്റവും ഇല്ല, അദ്ദേഹം അസ്വസ്ഥനാകില്ല. അതാണ് ആചാര്യൻ. ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ വീഴുന്നവനല്ല ആചാര്യൻ. ഭൗതികമായിട്ടുള്ള മാറ്റങ്ങളും അസ്വസ്ഥതകളും വന്നാലും ആചാര്യൻ ഒരേപോലെ നിൽക്കും, അസ്വസ്ഥനായിരിക്കില്ല. അദ്ദേഹത്തിൽ നിന്നാണ് നമ്മൾ കേൾക്കേണ്ടത്. ഒരാൾക്ക് അതീന്ദ്രിയമായ അറിവിന്റെ താക്കോൽ ഉണ്ടാകണമെങ്കിൽ ഇതുപോലെയുള്ള ആചാര്യനിൽ നിന്ന് കേൾക്കണം. വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്തതൊന്നും ആചാര്യന്മാർ ഒരിക്കലും അവതരിപ്പിക്കുകയില്ല. അപ്പൊ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശാസ്ത്രങ്ങളെ വ്യത്യാസപ്പെടുത്തുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പം ചില അമേരിക്കയിലൊക്കെ ചില പള്ളികളില് പള്ളിയുടെ ഫ്രണ്ടില് ഒരു ചില മെസ്സേജ് എടുക്കും. അതായത് അവരുടെ കൺസെപ്റ്റ് അനുസരിച്ച് മനുഷ്യൻ മാത്രമേ ആത്മാവുള്ളൂ, മറ്റു ജീവജാലങ്ങൾക്കൊന്നും ആത്മാവില്ല എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോ അവിടെ ഈ ഒരു പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അതായത് ആത്മാവ്, മനുഷ്യൻ അത്രയും വലിയവനാണ്, അവന്റെ ആത്മാവിന് സ്വർഗത്ത് പോകാൻ സാധിക്കും എന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോ ആ മെസ്സേജിന് ഒരു ചെറിയ മാറ്റം, അതില് മനുഷ്യൻ മാത്രമല്ല നായ്ക്കളും ഉണ്ട് എന്ന് പറഞ്ഞ് എഴുതി. അപ്പോ ഒരു ഭക്തനാണെങ്കിൽ ഇത് കണ്ടിട്ട്, അദ്ദേഹം അന്ന് ഭക്തിയിൽ വന്നിട്ടില്ലായിരുന്നു, ആ സമയത്താണ് ഇത് കണ്ടത്. ഇത് കണ്ടിട്ട് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, ഇതെന്താണ് രാവിലെ എഴുതിയതിൽ നിന്ന് വ്യത്യാസമായിട്ട് വൈകുന്നേരം ആയപ്പോ എങ്ങനെയാണ് നായ്ക്ക് ഇതുപോലെ ആത്മാവ് വന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴാ പറഞ്ഞത്, അത് ആ പള്ളിയില് ഒരുപാട് ഡൊണേഷൻ കൊടുക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിക്ക് നായ്ക്കളെ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഈ മെസ്സേജ് കണ്ടപ്പോ, ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോ ഈ വ്യക്തിക്ക് അത്ര, അയ്യോ അപ്പൊ എന്റെ നായ്ക്കൾക്ക് സ്വർഗത്ത് പോകാൻ സാധിക്കില്ലേ, ഇനി മുതല് ഞാൻ ഇനി ഡൊണേഷൻ ഒന്നും തരില്ല, എന്റെ നായ്ക്കൾക്ക് സ്വർഗത്ത് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ വരുമാനം കിട്ടുന്ന ഒരു സ്രോതസ്സായിരുന്നു ഈ വ്യക്തി. അപ്പൊ ഈ വ്യക്തിക്ക് വേണ്ടി ഇവർ ആ മെസ്സേജ് മാറ്റി. അതായത് എന്താണോ സ്ക്രിപ്ചർ എന്ത് പറയുന്നോ അതിനെ മാറ്റുന്നത് അവരവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് മാറ്റുകയാണ്. പക്ഷെ ഒരു ധീരനായ ആചാര്യൻ എന്താണ്? അദ്ദേഹം വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്ത ഒന്നും ഒരിക്കലും അവതരിപ്പിക്കില്ല. എന്താണോ ശാസ്ത്രത്തിൽ പറഞ്ഞത് അത് അതുപോലെയാണ്.
നമ്മളെ പ്രഭുപാദർ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒന്നും ഇട്ടിട്ടില്ല. എല്ലാം ശാസ്ത്രം പറഞ്ഞ എല്ലാ ശാസ്ത്രങ്ങളിലെയും അതേപോലെയാണ് നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രഭുപാദ ശാസ്ത്രത്തിൽ നിന്ന് മൂല്യം വ്യവസ്ഥാപിതമായി തെളിയിക്കുന്നു. എല്ലാ കാരണങ്ങളുടെയും കാരണം നാരായണൻ കൃഷ്ണനാണെന്ന് വേദസാഹിത്യം സ്ഥിരീകരിക്കുന്നു. അപ്പൊ പ്രഭുപാദർ അതിന് തെളിവ് തന്നെ പറയുകയാണ്. എന്തുകൊണ്ടാണ് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത് അദ്ദേഹം തെളിവായിട്ട് ഒരുപാട് തെളിവുകൾ അതിനകത്ത് പറയുന്നുണ്ട്. ബ്രഹ്മസംഹിത, ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാധിരാധിർ ഗോവിന്ദ സർവകാരണ കാരണം, ഭഗവത്ഗീതയില് ഒരുപാട് ശ്ലോകങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ട്. ക്ലിയർ ആയിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ളത്. അത് ഏതായിരുന്നു? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതെ. ആ ശ്ലോകത്തിൽ പത്താമത്തെ അധ്യായത്തിൽ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അഥർവ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. മോക്ഷ ധർമ്മ, വരാഹ പുരാണ, ബ്രഹ്മസംഹിത, ഒരുപാട് പുരാണങ്ങൾ നാരായണനിൽ നിന്നാണ് എല്ലാം ഉണ്ടായത് എന്നുള്ളതെല്ലാം ഇദ്ദേഹം വ്യക്തമായിട്ട് ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, ബ്രഹ്മസംഹിത ഇതുപോലെ പല സാഹിത്യത്തിൽ നിന്ന് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സ്ഥിരീകരിക്കുന്നു. ഒന്നും നമ്മളായിട്ട് പറയുന്നതല്ല, ഇത് ശാസ്ത്രത്തിൽ കൂടെ ധീരനായിട്ടുള്ള വ്യക്തി ആചാര്യന്മാർ പറഞ്ഞു തരുന്നതാണ്. 10ാമത്തെ അധ്യായത്തില് 8ാമത്തെ അഹം സർവസ്യ പ്രഭവോ, ആ ശ്ലോകമാണ്. ഞാനാണ് എല്ലാ ആധ്യാത്മിക ഭൗതിക ലോകത്തിന്റെ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഞാനാണ്. ഇത് ആർക്ക് മനസ്സിലാവും? ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ. ബുദ്ധിയുള്ളവൻ എന്ത് ചെയ്യും? ഭഗവാനെ ആരാധിച്ച് ഭക്തിയുത സേവനം ചെയ്യും. പൂർണ്ണ മനസ്സ്, പൂർണ്ണ ഹൃദയത്തോടു കൂടി ഭഗവാനെ ആരാധിച്ച് ഭക്തിയുത സേവനം ചെയ്യും. ഈ വേരിൽ വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ച് ഇവിടെ താരതമ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ വേരിൽ വെള്ളം ഒഴിക്കുന്നു, നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നുവെങ്കിൽ ആ ആരാധന ദൃഢമാക്കുന്നത് ഭഗവാൻ നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാശിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൃഷ്ണനെ ആരാധിക്കണം. ഇവിടെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മാനവ സേവ, മാധവ സേവ. ഇപ്പൊ നമ്മള് ഇപ്പൊ കേട്ടിട്ടുള്ള എന്താണ്? മാനവ സേവ എന്ന് പറയുമ്പോ ഈ ചാരിറ്റി കൊടുക്കുക, അനാഥാലയങ്ങൾ, വൃദ്ധസദനം, അങ്ങനെയുള്ള മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഫ്രീ ആയിട്ട് ആശുപത്രി നടത്തുന്നു, അങ്ങനെയുള്ള മാനവ സേവ. അപ്പൊ ആൾക്കാർ എന്താണ് പറയുന്നത്? എന്തിനാണ് നിങ്ങൾ ഇത്രയും വില കൂടിയ ക്ഷേത്രങ്ങളൊക്കെ കെട്ടുന്നത്? ആ പൈസ കൊണ്ട് ഈ പാവങ്ങൾക്ക് ഉപയോഗിച്ചൂടെ? ഒരുപാട് കേട്ടിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ അഭിഷേകമൊക്കെ ചെയ്ത്, പാലഭിഷേകമൊക്കെ ചെയ്യുമ്പോൾ എത്രമാത്രം പാലാണ് ഈ കളയുന്നത്? ഈ പാല് ഒരു നേരം ആഹാരം ഇല്ലാത്ത എത്ര പാവങ്ങളാണ് ഇതില്ലാതെ നടക്കുന്നത്? ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഈ വക ചോദ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? അത് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പൊ അവര് ചിന്തിക്കുന്നത് മാനവ സേവയല്ലേ വലുത്, മാനവ സേവയെ മാധവ സേവയാണ് എന്നുള്ള ചിന്തയും. അതുപോലെ ഇത്രയും വലിയ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി എത്ര പണം കൊടുത്താണ്. ഇപ്പോ ഇസ്കോണിന്റെ ടെമ്പിൾ എന്ന് പറയുമ്പോൾ ഭയങ്കര നല്ല ഡെക്കറേറ്റ് ചെയ്താണ് ഭഗവാനെ ആരാധിക്കുന്നത്. നല്ല ആഭരണങ്ങളൊക്കെ ഇട്ട് ഒരുപാട് പൂക്കളും, അതുപോലെ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞാൽ നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നു. അപ്പൊ ആൾക്കാർ ചോദിക്കും, ഇത്രയും പണം എന്തിനാണ് ഈ ഒരു വിഗ്രഹത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്? അത് മറ്റുള്ളവർക്ക് കൊടുത്താൽ പോരെ? അപ്പൊ ഇവരെന്താണ്? അപ്പൊ പ്രഭുപാദർ അവരെ ചലഞ്ച് ചെയ്യാണ് പറയുന്നത്. ഈ മണ്ടന്മാർ, മൂഢാസ് എന്നാണ് വിളിക്കുന്നത്, മണ്ടന്മാരായിട്ടുള്ളവർ. ഇവർക്കറിയില്ല, അവർ മനസ്സിലാക്കുന്നില്ല, ഇത് വെറും കല്ലല്ല, എല്ലാ കാരണങ്ങൾക്കും കാരണമായ ഭഗവാനാണ് ഈ ഉള്ളത്. ഈ ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പോ പ്രഭുപാദർ പറയുന്നുണ്ട്, എന്ത് വാല്യൂ ആണ് മാനവ സേവയ്ക്കുള്ളത്? ഇപ്പൊ നമ്മൾ പറയുന്നു, വിശന്നിരിക്കുന്ന ഒരുവന് ഒരു നേരത്തെ ആഹാരം ഒന്ന് കൊടുക്കാന്ന് പറഞ്ഞ് നമ്മൾ എന്ത് വാങ്ങിച്ചു കൊടുക്കും? ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും. ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്നു എന്നിരിക്കട്ടെ, അവിടെ എന്താണ്? ഒരാളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി
മറ്റൊരു ജീവനെ നമ്മൾ ബലി കൊടുക്കുകയാണ്. മറ്റൊരു ജീവൻ, അതാണ് മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ. എന്താ മറ്റ് ജീവജാലങ്ങൾക്കൊന്നും ഈ വേദനയില്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ നല്ലൊരു സേവനം ചെയ്തു, ഇന്ന് ആ വിശന്നിരുന്ന ആൾക്ക് ഞാൻ ഇങ്ങനെ ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോ എത്ര എത്ര ഒരേ സമയത്ത് നമ്മൾ മാനവനെ സേവ ചെയ്യുമ്പോ അതേ സമയത്ത് എത്ര ജീവനുകളെയാണ് നമ്മൾ അറവുശാലയിൽ പോയി കൊല്ലുന്നത്. അപ്പൊ എല്ലായിടത്തും ഈ മാനവ സേവ ചെയ്യുന്ന എല്ലായിടത്തും ഭക്ഷണം കൊടുക്കുന്നത്, എല്ലായിടത്തും നോൺ വെജ് ആഹാരങ്ങളാണ് കൊടുക്കുന്നത്. അവർക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ആഹാരം കഴിക്കട്ടെ, അതിലാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അതാണ് ഈ ഭൗതിക ലോകത്തിന്റെ പ്രശ്നം. മാനവ സേവ എന്ന് പറഞ്ഞ് നമ്മൾ സേവനം ചെയ്യുമ്പോൾ, ഒരാൾക്ക് നല്ലതെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ അത് വേറൊരാൾക്ക് ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ ഈ ഭൗതികമായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്താലും ഒരിക്കലും ഇതിനൊരു അവസാനമില്ല. അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഇതിന് പ്രഭുപാദർ ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കോടീശ്വരനായ വ്യക്തിയുടെ മകൻ, ആ മകൻ വീട് വിട്ടുപോയി. വീട് വിട്ടുപോയ ആ മകൻ തെരുവിൽ കണ്ടാൽ ഒരാൾ എന്ത് ചെയ്യും? അവന് വേണ്ട ആഹാരം വാങ്ങിച്ചു കൊടുക്കുന്നു, വേറൊരാൾ അവന് വേണ്ട വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നു. പക്ഷെ അവൻ ഈ വസ്ത്രവും ഈ ആഹാരവും കൊണ്ട് അവൻ സംതൃപ്തനാകാൻ സാധിക്കുമോ? കോടീശ്വരനായ ഒരു വ്യക്തിയുടെ മകൻ വീട് വിട്ടിറങ്ങി വന്ന വ്യക്തിക്ക്, അപ്പൊ നമ്മൾ വഴി കാണുമ്പോ അയ്യോ മോന് ഒറ്റയ്ക്കേ ഉള്ളല്ലോ, അപ്പൊ മോന് ആഹാരം തരാന്ന് പറഞ്ഞ് ഹോട്ടലിൽ പോയി ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു. രണ്ടാമത്തെ വ്യക്തി ചെയ്യുന്നു, അവന് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നു. മൂന്നാമത്തെ വ്യക്തി ചെയ്യുന്നു, ഇവൻ അനാഥനല്ലേ, ഞാൻ ഇവനെ വീട്ടിൽ കൊണ്ടുപോയി ഞാൻ ഇവനെ എന്റെ മോനായിട്ട് വളർത്താം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു. നാലാമത്തെ വ്യക്തി ചെയ്യുന്നു, അവനെ സ്വന്തം അച്ഛന്റെ അടുത്ത് കൊണ്ടുപോകുന്നു. ഈ 4 പേരിൽ ഏതാണ് ബെസ്റ്റ് സൊല്യൂഷൻ? അച്ഛന്റെ അടുത്ത് കൊണ്ടുപോയത്. അച്ഛന്റെ അടുത്ത് കൊണ്ടുപോകുന്നു. കോടീശ്വരനായ അച്ഛൻ ഉള്ളപ്പോ നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള എന്തൊക്കെ സഹായം ചെയ്യിച്ചാലും അത് കുറച്ചു നേരത്തേക്കേ ഉള്ളൂ. അതൊരിക്കലും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. അപ്പൊ ഇവിടെ കോടീശ്വരനായ അച്ഛൻ എന്ന് പറയുന്ന ആരെയാ ഉദ്ദേശിക്കുന്നത്? ആരാണ് കോടീശ്വരനായ അച്ഛൻ? നമ്മളുടെ എല്ലാവരുടെയും ഭഗവാൻ. ആ ഭഗവാനെ വീട് വിട്ടിറങ്ങിയവരാണ് നമ്മൾ എല്ലാവരും, എല്ലാ ജീവാത്മാക്കളും. കാരണം അവിടെ ഭഗവാൻ ഇല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് ആസ്വദിക്കണം എന്നുള്ള തോന്നൽ വന്നതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഇവിടെ ഈ ഭൗതിക ലോകത്ത് വന്നത്. അപ്പൊ ഇങ്ങനെ വന്ന് കിടക്കുമ്പോ അങ്ങനെയുള്ളവർക്ക് കുറെ പല ടൈപ്പ് ദരിദ്രരായിട്ടിരിക്കുന്നവർ, അവർക്ക് ഭക്ഷണം കൊടുത്താൽ അവർക്ക് പെർമനന്റ് സൊല്യൂഷൻ ആവുമോ? അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു, അല്ലെ അവർക്ക് നല്ല വസ്ത്രം കൊടുക്കുന്നു, ഭൗതികമായിട്ട് അവർക്ക് നല്ല ബംഗ്ലാവിൽ താമസിപ്പിക്കുന്നു. ഇതെല്ലാം ചെയ്താൽ അവരുടെ പ്രശ്നം മാറുമോ? അതാണ് പ്രഭുപാദർ ചോദിക്കുന്നത്. അപ്പൊ മാനവ സേവ എന്ന് പറഞ്ഞാൽ ഈ നമ്മള് മാനവ സേവ ചെയ്യില്ല എന്നല്ല, മാധവ സേവ ഇല്ലാത്ത മാനവ സേവ ശാശ്വതമായ ഒരു പരിഹാരവും നമുക്ക് തരുന്നില്ല. നമ്മൾ ഒരിക്കലും മാനവ സേവയ്ക്ക് എതിരല്ല. ഇസ്കോൺ തന്നെ എത്ര ആശുപത്രികളുണ്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന, ഭക്തിവേദാന്ത ഹോസ്പിറ്റൽ ഉണ്ട്. പക്ഷെ അവിടെ കൂടുതലും അവിടെ ഉള്ളവരെ കൊണ്ട് നാമം ജപിപ്പിക്കുകയും മരിക്കാറായി കിടക്കുന്നവർക്കെല്ലാം അവസാന നിമിഷം അവർക്ക് ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട്, അല്ലെങ്കിൽ അടുത്ത ജന്മം നല്ലൊരു ജന്മം കിട്ടാനുള്ള രീതിയിലുള്ള മരണത്തിലേക്ക് പോകുന്ന രീതിയിലാണ് അവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. കാരണം ഒരു ഹോസ്പിറ്റലും നമ്മളെ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് ആർക്കും എത്തിക്കാൻ പറ്റില്ല. അതാണ് ഭൗതിക ലോകത്തിന്റെ സത്യം എന്ന് പറയുന്നത്. മരണം എല്ലാവർക്കും ഉണ്ട്. ഹോസ്പിറ്റല് ഇപ്പൊ ഒരുപാട് പ്രായമായി നമ്മൾ കുറെ മരുന്നൊക്കെ കൊണ്ട് ഒന്ന് കുറച്ചു നേരത്തേക്ക് ഒന്ന് നിൽക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. കൂടാതെ ഫുഡ് ഫോർ ലൈഫ് ഇസ്കോൺ എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം എങ്ങനെയാണ്? ആ ഫുഡ് എന്താണ്? പ്രസാദമാണ് കൊടുക്കുന്നത്. അപ്പം മാധവ സേവ ഇല്ലാത്ത മാനവ സേവ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ശരീരത്തിനെ മാത്രമേ സേവിക്കുന്നുള്ളൂ. ശരീരത്തിനെ സേവിച്ചത് കൊണ്ട് ഒരു പ്രയോജനമില്ല. നമുക്ക് ഈ ശരീരം കിട്ടുന്നതും നമുക്ക് ഈ ശരീരത്തിൽ അനുഭവിക്കേണ്ട ഓരോ പ്രശ്നങ്ങളും നമ്മൾ ചെയ്ത കർമ്മം അനുസരിച്ച് കിട്ടുന്നതാണ്. അപ്പൊ ഈ കർമ്മത്തിനെ ഇതുപോലുള്ള ഭൗതികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്താൽ കർമ്മത്തിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. മാധവ സേവയോട് കൂടി ചെയ്യുക. എന്നാൽ മാത്രമേ അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ഇത് കൊടുത്താൽ മാത്രമേ അവർക്ക് യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ അതിന് പ്രഭുപാദർ വേറൊരു ഉദാഹരണം ഭരത് മഹാരാജിനെ പറയുന്നുണ്ട്.
ഭരത് മഹാരാജ് എന്താണ്, അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് തന്റെ രാജ്യവും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് എന്തിനാണ് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ട് കാട്ടിൽ വരികയാ. കാട്ടിൽ വന്നിട്ട് ആ മാനിന്റെ അടുത്ത് ഉള്ള സഹതാപം തോന്നി. അദ്ദേഹം വിചാരിച്ചു ഒരു മാൻ ഒരു ജീവനല്ലേ, അപ്പൊ ആ ജീവനെ സഹായിക്കുന്നത് ഒരു വലിയ കാര്യമല്ലേ. ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ഒരു കമ്പാഷൻ, ഒരു സഹാനുഭൂതി അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. അതാണ് മായ. മായ അത്രയ്ക്ക് ശക്തമാണ്. പ്രഭുപാദർ ഇങ്ങനെ പറയും, എന്റെ ശിഷ്യന്മാർക്ക് മായയെ അത്ര പേടിയില്ല, മായയുടെ ശക്തിയെ കുറിച്ച് അവർക്ക് മനസ്സിലാവുന്നില്ല. ഇത് പ്രഭുപാദർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്. കാരണം ഞാനിപ്പോ നാമം ജപിക്കുന്നു, ഞാനിപ്പോ ഭക്തിയുത സേവനം ചെയ്യുന്നതുകൊണ്ട് മായയ്ക്ക് എന്നെ തൊടാൻ പറ്റില്ല. അത് വെറും എന്താണ്, അത് നമ്മളുടെ തോന്നലാണ്. മായയുടെ ശക്തി അറിയില്ല. എപ്പോ വേണേലും മായ നമ്മളെ കയറി പിടിക്കാം. അപ്പൊ ഈ ഒരു സഹാനുഭൂതി ഒരു മാനിനോട് തോന്നി. ആ മാനിനോട് സഹാനുഭൂതി ഉണ്ടായിട്ട് അദ്ദേഹത്തിന് അവസാനം എന്ത് ചെയ്യാൻ പറ്റി? ആ മാനിനോ കർമ്മം മാറ്റാനും സാധിച്ചില്ല, അദ്ദേഹം ഒരു മാനായി മാറുകയും ചെയ്തു. അപ്പൊ നമുക്കൊരിക്കലും ആരുടെയും കർമ്മം മാറ്റാൻ സാധിക്കില്ല, നമ്മൾ എത്ര മാനവ സേവ ചെയ്താലും. അപ്പോ ഈ നമ്മൾ എന്താണ്, ഇപ്പൊ നല്ല ഫുഡ് കൊടുത്താലും, നല്ല വസ്ത്രം കൊടുത്താലും, നല്ല എഡ്യൂക്കേഷൻ കൊടുത്താലും, കുറെ പേര് ഒരുപാട് ഫ്രീ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കും. നമുക്ക് ജ്ഞാനം കൊടുക്കണം. ഈ എഡ്യൂക്കേഷൻ കിട്ടിയവനായിരിക്കും നാളെ ഒരു വലിയ ടെററിസ്റ്റ് ആയിട്ട് മാറുന്നത്. അപ്പൊ അവൻ ആ വിദ്യാഭ്യാസം കൊണ്ട് അവൻ എന്തൊക്കെ കർമ്മം ചെയ്യുന്നോ അത് നമ്മൾ ഫ്രീ എഡ്യൂക്കേഷന് വേണ്ടി നമ്മൾ സ്പോൺസർ ചെയ്യും, നമുക്കും ആ ഒരു പങ്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അകർമ്മയിലേക്ക് പോകണം. ആ വ്യക്തിയെയും കൂടെ അകർമ്മയിൽ, ആ വ്യക്തിക്ക് ജ്ഞാനം കൊടുക്കുന്നോ ആധ്യാത്മിക ജ്ഞാനം കൂടെ കിട്ടുന്ന രീതിയിൽ നമ്മൾ സ്പോൺസർ ചെയ്യാം. അപ്പൊ ഈ ക്ലേശങ്ങളൊന്നും മാറുന്നില്ല. അത് കർമ്മം അത്ര ക്രൂരമായിട്ടാണ് നമുക്ക് എത്തുന്നത്. ഈ കർമ്മത്തെ നശിപ്പിക്കുന്ന സേവനമാണ് നമ്മൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നത്. അതാണ് ഏറ്റവും പരമമായ സേവനം. അതെന്താണ്? അതാണ് നമുക്ക് അവർക്ക് നാമം ജപിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഭഗവത്ഗീത ഭാഗവതത്തിൽ നിന്നുള്ള ജ്ഞാനം നമുക്ക് അവർക്ക് പകർന്നു കൊടുക്കാം, പ്രസാദം കൊടുക്കാം. അപ്പം ക്ഷേത്രങ്ങളിലെ കീർത്തനത്തിൽ, അതുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളുടെ അടുത്ത് നിൽക്കുന്നവർക്ക് കീർത്തനം, എല്ലാവർക്കും പാട്ടും നൃത്തവും ഒക്കെ ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ കീർത്തനവും ഇതൊക്കെ വരുമ്പോ അവര് അറിയാതെ പോലും, അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, ഈ പാട്ട് എന്താണ് എന്ന് അറിയാനും അങ്ങോട്ട് ചെല്ലും. അത് കേൾക്കുന്നു, ഭഗവാന്റെ നാമം കേൾക്കുന്നു, അവിടെ അവരുടെ കൂടെ നൃത്തം വെക്കുന്നു. അങ്ങനെ പയ്യെ പയ്യെ അതൊക്കെ അവർക്ക് ആധ്യാത്മികമായിട്ട് പോകാനുള്ള ഒരു ചുവടുവെപ്പാണ് ഇതെല്ലാം. അപ്പൊ അങ്ങനെയുള്ള ആധ്യാത്മിക മാധവ സേവ ചെയ്യുമ്പോൾ, പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുമ്പോൾ ഭഗവാൻ സന്തോഷിച്ചാൽ എല്ലാരും സന്തോഷിക്കും. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കുക. നമ്മൾ അതുകൊണ്ട് ക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യുന്ന ഭഗവാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ, ഭഗവാൻ സന്തോഷിച്ചാലേ എല്ലാവർക്കും സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളുടെ ഈ ക്ലേശങ്ങളൊന്നും മാറില്ല. മറ്റു ദേവീ ദേവന്മാർക്കൊന്നും നമ്മുടെ കർമ്മത്തെ നശിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോ ഇപ്പോ വേറൊരു ഉദാഹരണം പറയുന്നത്, ഒരു വ്യക്തി ദരിദ്രനായിരുന്നു. ആ വ്യക്തിയെ ഇപ്പൊ ഒരുപാട് യൂട്യൂബിലും ഒക്കെ വരുന്നുണ്ട്. ഇനി ഒരു വ്യക്തിയെ ഞാനിപ്പോ പണക്കാരനാക്കി മാറ്റി, അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായി. അപ്പൊ നമ്മൾ വിചാരിക്കും എത്ര വലിയ സേവനമാണ് ചെയ്തത്, ഇത്രയും പൈസ ചെലവാക്കി ആ വ്യക്തിക്ക് കട ഇട്ടുകൊടുക്കുന്നു, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള വരുമാനമൊക്കെ ഇട്ടുകൊടുക്കുന്നു. നല്ലത് തന്നെ. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ്, പൂർണ്ണമായിട്ടുള്ള ക്ലേശത്തിൽ നിന്ന് മാറുന്നില്ല. ആ കർമ്മം അനുസരിച്ച് ചിലപ്പോ അദ്ദേഹം ദരിദ്രനാവാനുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ നമ്മൾ ഈ സഹായം ചെയ്യുമ്പോൾ ഈ കർമ്മം എന്തായി മാറും? ചിലപ്പോ അത് അസുഖമായിട്ട് മാറും, അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാനസിക സംഘർഷങ്ങൾ വരാം. അങ്ങനെ ഈ കർമ്മം ഏതെങ്കിലും രീതിയിൽ ആ വ്യക്തിയെ വന്ന് പിടിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കർമ്മത്തെ നശിപ്പിക്കുന്ന പാതയാണ് മാനവ സേവയായിട്ട് കൊടുക്കേണ്ടത്. അതായത് എന്താണ്? മാധവ സേവ ചെയ്യണം. അപ്പൊ മാധവ സേവ ചെയ്താലേ മാനവ സേവയ്ക്ക് കാര്യമുള്ളൂ. അല്ലാതെ മാനവ സേവ തന്നെയാണ് മാധവ സേവ എന്ന് പറയുന്നത് തെറ്റാണ്. മാധവ സേവയാണ് ശരിക്കും മാനവ സേവ. നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുമ്പോ എല്ലാരും മറ്റെല്ലാവർക്കും നല്ലത് കിട്ടുകയാണ്. അപ്പൊ നമ്മളിപ്പോ നാമസങ്കീർത്തനമൊക്കെ, സ്ട്രീറ്റ് നാമസങ്കീർത്തനമൊക്കെ വെക്കുന്ന എന്താണ്? അപ്പൊ ആ സ്ട്രീറ്റിലുള്ള ആ റോഡിലുള്ള ആൾക്കാർ ഇത് കേൾക്കുമ്പോ അത് തന്നെ അവർക്ക് പുണ്യമാണ്. അവര് ചിലപ്പോ പുച്ഛത്തോടെ ഇവരെന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കും.
നമ്മളിപ്പോ പുസ്തകം വിതരണം ചെയ്യാനൊക്കെ നിൽക്കുമ്പോ, ഭഗവത്ഗീത പുസ്തകമൊക്കെ വിതരണം ചെയ്യാൻ നിൽക്കുമ്പോ ഈ എന്താ ഒരു ഭിക്ഷക്കാരെ പോലെ ഇവര് ബുക്ക് വിറ്റ് അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ കരുതും. പക്ഷെ ചിലടത്ത് പറയും ഈ പുസ്തകം നമ്മൾ വിൽക്കാൻ നിൽക്കുമ്പോ ആദ്യം അവര് വാങ്ങിച്ചാലും ഇല്ലെങ്കിലും കയ്യിൽ അങ്ങ് കൊടുക്കും. അപ്പൊ ഈ ഭഗവത്ഗീത ബുക്ക് ഒന്ന് തൊടുമ്പോ തന്നെ അവർക്ക് ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം വരികയാണ്. അപ്പൊ അവിടെയും ഒരു മാധവ ഭഗവാന്റെ, അതായത് ആ ആധ്യാത്മികമായിട്ടുള്ള ഒരു ചെറിയ ശതമാനമെങ്കിലും ആ ഒരു പുണ്യം അവരിലേക്ക് വരികയാണ് ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ. അപ്പൊ അതുകൊണ്ട് പുസ്തകം കൊടുക്കുക. അവർ വാങ്ങിക്കുന്നില്ലെങ്കിൽ വാങ്ങിക്കണ്ട, എന്നാലും അവര് തൊടുവല്ലോ, ഭഗവാനെ തൊടുവല്ലോ. അങ്ങനെ ചില ഭക്തന്മാർ പറയാറുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതാ പറഞ്ഞത്. അപ്പൊ ഇതാണ് മാനവ സേവ ആണ് മാധവ സേവ എന്ന് പറയുന്നതല്ല. എന്താണ് മാധവ സേവയാണ് മാനവ സേവ. അതായത് ആ പണക്കാരനായ അച്ഛന്റെ അടുത്ത് തിരിച്ചു കൊണ്ടെത്തിക്കണം. അതാണ് നമ്മള് ഏറ്റവും വലിയ സേവനം. അപ്പൊ സുഖവും ദുഃഖവും എന്ന് പറയുമ്പോ നാരദമുനി വ്യാസദേവനോട് പറഞ്ഞിട്ടുണ്ട്, നമ്മള് ആഗ്രഹിക്കാതെയാണ് ദുഃഖം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അതേപോലെ സുഖവും നമ്മളെ ജീവിതത്തിൽ വരും. ഇതെല്ലാം കർമ്മം അനുസരിച്ച് സുഖവും ദുഃഖവും നമ്മളെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതിനു വേണ്ടി, സുഖം കിട്ടാൻ വേണ്ടി നമ്മൾ എക്സ്ട്രാ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല. അങ്ങനെ സുഖത്തിന് എല്ലാവരും അതാണല്ലോ, എനിക്ക് സുഖമായിട്ട് ജീവിക്കണം എന്ന ചിന്തയിലാണ് എല്ലാരും അധ്വാനിക്കുന്നത്. അപ്പൊ നാരദമുനി പറയുകയാണ്, എങ്ങനെയാണോ ദുഃഖം ജീവിതത്തിൽ വരുന്നത് അതുപോലെ സുഖവും വന്നോളൂ. നീ അതിനു വേണ്ടി ഒരുപാട് ആൾക്കാരിങ്ങനെ ഒരുപാട് അതിനുവേണ്ടി ശ്രമിക്കുന്ന, അത് വെറുതെ വേസ്റ്റ് ചെയ്യാണ്. അങ്ങനെ ഒരുപാട് അധ്വാനിക്കുന്നത് ഒരിക്കലും അവരുടെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരമല്ല. യഥാർത്ഥ പ്രശ്നം, നമുക്ക് എല്ലാവരുടെയും യഥാർത്ഥ പ്രശ്നം എന്താണ്? ഈ ഭൗതിക ലോകത്തിലെ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം എന്താണ്? ഇപ്പൊ ഒരു ഭൗതികവാദിയുടെ അടുത്ത് ചോദിച്ചാൽ പറയും പോപ്പുലേഷൻ ആണ്, അൺഎംപ്ലോയ്മെന്റ് ആണ് എന്നൊക്കെ പറയും. പക്ഷെ എന്താണ് ശരിക്കുള്ള പ്രശ്നം? പറഞ്ഞോളൂ മാതാജി. ആഗ്രഹം അല്ലേ, ജീവിക്കാനുള്ള ആഗ്രഹം. ഓക്കെ, ജീവിക്കാൻ ആഗ്രഹം. അല്ലാതെ ശരിക്കുള്ള പ്രോബ്ലം എന്താണ്? നമ്മളുടെ ഈ ഒരു ജനിക്കുമ്പോ ജന്മ, മൃത്യു, ജരാവ്യാധി, ഈ 4 കാര്യങ്ങളാണ് നമ്മളെ യഥാർത്ഥമായിട്ടുള്ള. കാരണം ആ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷനും ജന്മ, മൃത്യു, ജരാവ്യാധിക്ക് ഭൗതികമായിട്ട് ഒരു പരിഹാരവും ഇല്ല. ഈ അതിനെ നമ്മളങ്ങ് അതെല്ലാവർക്കും ഉള്ളതെന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടക്കുകയാണ്, നമ്മൾ ശ്രദ്ധിക്കുക പോലും ഇല്ല. ജനനമൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിക്കുകയാണ്. പക്ഷെ ആ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കിടന്ന് എത്രമാത്രം നരകിച്ചിട്ടാണ് വെളിയിൽ വരുന്നത്. പിന്നെ എന്താണ്, നമ്മൾക്ക് വാർദ്ധക്യത്തിൽ അസുഖങ്ങൾ വരുന്നു. ഇതൊക്കെ നമ്മൾ അത് വയസ്സാകുമ്പോ ഇങ്ങനെയൊക്കെയാണ് എന്നങ്ങ് നമ്മളങ്ങ് വിട്ടുകളയാണ്. എന്നാലും മരിക്കുമല്ലോ. പക്ഷെ ഇതിൽ നിന്ന് എങ്ങനെ മുക്തി നേടണമെന്ന് ഭൗതികമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ ചിന്തിക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം നമുക്ക് ഈ ധീരനിൽ നിന്ന് മാത്രമേ യഥാർത്ഥ ഈ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അപ്പോ മനുഷ്യന് വേണ്ട, എല്ലാവർക്കും വേണ്ട ഒരേ ഒരു സൊല്യൂഷൻ അത് കൃഷ്ണാവബോധമാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയും, ഈ ലോകത്ത് ഏറ്റവും ക്ഷാമമായിട്ടിരിക്കുന്ന കൃഷ്ണാവബോധമാണ്. അതാണ് നമ്മൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കേണ്ടത്. അത് ധീരനിൽ നിന്ന് നമുക്ക് കിട്ടണം. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഈ അന്ധകാരത്തെ മാറ്റാൻ സാധിക്കും. അപ്പൊ ഇത് ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് ആ ധീരനിൽ നിന്ന് കേട്ട് എങ്ങനെയാണ് ഭക്തിയുത സേവനം ചെയ്യേണ്ടത്, അത് നമ്മൾ സ്വന്തമായിട്ടല്ല ചെയ്യേണ്ടത്. ധീരൻ പറഞ്ഞു തരുന്ന, ആചാര്യൻ പറഞ്ഞു തരുന്ന അനുസരിച്ച് ഭക്തിയുത സേവനം ചെയ്യണം. അങ്ങനെ ഈ ഭൗതികമായിട്ടുള്ള ഈ മായയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ ഇത് ആരെയാണ് ആരാധിക്കേണ്ടത്? വേരിൽ വെള്ളം ഒഴിക്കുന്നത്. അപ്പൊ വേരിൽ വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞാൽ വേരുകൾ നനയ്ക്കുന്നതിന്റെ സാമ്യം ആത്മീയ നേതാക്കൾ ദൈവങ്ങളെയും ദൈവത്തെയും ആരാധിക്കുന്നതിനുള്ള തെറ്റായ ശ്രമങ്ങൾ വേരിന് പകരം ഇലകൾ നനയ്ക്കുന്നത് പോലെയാണ്. അപ്പൊ മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മരത്തിന്റെ ഇലയ്ക്ക് വെള്ളം ഒഴിക്കുന്നത് പോലെയാണ്. പോഷണം കിട്ടണമെങ്കിൽ എന്താണ്? വേരിൽ തന്നെ വെള്ളം ഒഴിക്കണം. അപ്പൊ മാധവനെ സേവ ചെയ്താലേ, ഭഗവാനെ പ്രാർത്ഥിച്ചാലേ നമുക്ക് എല്ലാത്തിനും പരിഹാരം ലഭിക്കുകയുള്ളൂ. എല്ലാം പോഷണത്തിന്റെ അഭാവത്തിൽ ഉണങ്ങി പോകുന്നു.
അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൈക്ക് വേറെ ആഹാരം, കാലിന് വേറെ ആഹാരം, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് വേറെ ആഹാരമല്ല. നമ്മളെല്ലാം നേരെ എങ്ങാണ് വയറ്റിലാണ് പോകുന്നത്. വയറ്റിൽ പോകുമ്പോൾ തന്നെ എല്ലായിടത്തും അത് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 2 ഉദാഹരണമാണ് നമ്മൾ പറയേണ്ടത്. വേരില് വെള്ളം ഒഴിക്കുന്നു, പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് വയറ്റില് പോകുന്നു. അപ്പൊ അത് ശരീരത്തിലെ എല്ലായിടത്തും അതിന്റെ പോഷണം ലഭിക്കുന്നു. അപ്പൊ വേരില് വെള്ളം ഒഴിച്ചാൽ ആ മരത്തിന് എല്ലായിടത്തും അതിന്റെ ഗുണം ലഭിക്കുന്നു. അതുപോലെയാണ് മാധവനെ സേവ ചെയ്യണം. മാധവനെ സേവ ചെയ്താലേ എല്ലാവർക്കും ഗുണം ലഭിക്കുകയുള്ളൂ. അല്ലാതെ മറ്റു ദേവീദേവന്മാരെ ആരാധിച്ചാൽ കിട്ടുകയില്ല. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, ഒരു മരത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നത് ശാഖകൾ, ചില്ലകൾ മറ്റെല്ലായിടത്തും ഊർജം പകരുന്നത് പോലെ ആമാശയത്തിന് ഭക്ഷണം നൽകുന്നത് ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങളെയും അവയവങ്ങളെയും ഉത്തേജിപ്പിക്കുന്നു. ഭക്തി സാന്ദ്രമായ സേവനത്തിലൂടെ പരമമായ ദൈവത്തെ ആരാധിക്കുന്നത് ദേവതകളെ തൃപ്തിപ്പെടുത്തുന്നു. അപ്പൊ ദേവതകളെ എല്ലാം തൃപ്തിപ്പെടും നമ്മൾ കാരണം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് മറ്റെല്ലാ ദേവീദേവന്മാരെയും. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് ഇത്രയും നാൾ ഞാൻ ആരാധിച്ച ദേവിയെ ഞാൻ എങ്ങനെ മാറ്റി നിർത്തും, അങ്ങനെ ചിന്തിക്കേ വേണ്ട. അതാണ് യഥാർത്ഥ ജ്ഞാനം നമുക്ക് ലഭിക്കുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. ഇത്രയും നാൾ നമുക്ക് ആ ജ്ഞാനം ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ എല്ലാരെയും ആരാധിച്ചിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും, അയ്യോ ഈ ദേവിയെ ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദേവിക്ക് കോപം വന്നാലോ, അല്ലെങ്കിൽ മറ്റത്. അപ്പൊ നമ്മളെല്ലാം കാണുന്നത് നമ്മളെ ഭൗതികമായിട്ടുള്ള തലത്തിൽ അത് ചിന്തിക്കുമ്പോഴാണ്. ഇപ്പൊ കുറെ വ്യക്തികൾ ഉണ്ടെങ്കിൽ ആ വ്യക്തികളില് അത് മനുഷ്യരില് പല പല ആൾക്കാർ ഇപ്പൊ ഉണ്ട്. അപ്പൊ ഒരു വ്യക്തിയെ നമ്മൾ നന്നായിട്ട് ഡീൽ ചെയ്തു, അപ്പൊ മറ്റേ ആളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അയാൾക്ക് ദേഷ്യം വരും. അപ്പൊ നമ്മൾ ആ രീതിയിലാണ് ദൈവങ്ങളെയും കാണുന്നത്. അങ്ങനെ കാണരുത്. ദൈവങ്ങൾക്ക് അങ്ങനെയല്ല. അവരെല്ലാം ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്നതാണ്, നമ്മളെപ്പോലത്തെ ചിന്തയല്ല. അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുമ്പോൾ എല്ലാവരും പൂർണ്ണമായിട്ട് സന്തോഷരാവുകയാണ്. എല്ലാവർക്കും സന്തോഷമാണ്. മറ്റു ദേവീദേവന്മാർക്ക് നമ്മൾ ശരിയായ പാതയിൽ എത്തിയല്ലോ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതെ നമ്മള് ഭഗവാന്റെ അടുത്ത് പോകാൻ, തിരിച്ച് വീട്ടിൽ തിരിച്ച് കറക്റ്റ് ആയിട്ട് ഭഗവാന്റെ നമ്മളുടെ വീട്ടിൽ തിരിച്ചു പോകാനുള്ള പാത നമ്മൾ സ്വീകരിച്ചല്ലോ എന്നറിഞ്ഞ് മറ്റു ദേവീദേവന്മാർക്ക് സന്തോഷമേ ഉണ്ടാവും. അപ്പോ ഭഗവാനെ ആരാധിക്കുമ്പോൾ ബാക്കി എല്ലാരും തൃപ്തിപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം അവരെല്ലാം ആരാണ്? ഭഗവാന്റെ അംശമാണ്, പരമനാഥന്റെ അംശമാണ് എല്ലാ ദേവീദേവന്മാരും. ഇനി ഇവിടെ ബുധ അബുധ അല്ലെങ്കിൽ ബുധയും മൂഢയും കുറിച്ച് പറയുന്നു. ബുധ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാർ എങ്ങനെയാണ് പഠിക്കുന്നത്? മുനിമാരും വേദങ്ങളും നൽകിയ തെളിവുകളിൽ നിന്ന് പഠിച്ചവർക്ക് അവരാണ് ബുധ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ. അവരെവിടുന്നാണ് ഈ ജ്ഞാനം അറിയുന്നത്? മുനിമാരിലും വേദങ്ങളിലും നിന്ന് കിട്ടിയ തെളിവുകൾ പഠിച്ചാണ് അവരറിയുന്നത്. അതിന് ഉദാഹരണം അർജുനൻ ആരിൽ നിന്നാണ് ജ്ഞാനം കിട്ടിയത്? ഭഗവാനിൽ നിന്ന് തന്നെ നേരിട്ട് കിട്ടി. അർജുനനെ പോലെ പരമോന്നത വ്യക്തിയിൽ നിന്ന് വൈദിക അറിവ് കേൾക്കുന്ന ആളുകളാണ് ഉത്തമന്മാർ. അപ്പൊ ബുദ്ധിമാന്മാരായിട്ടുള്ളവർ ഭഗവാനിൽ നിന്നും ഭഗവാന്റെ ഭക്തന്മാരിൽ, അതായത് ആ ഗുരുശിഷ്യ പരമ്പരയിലുള്ള ആചാര്യന്മാരിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ഉള്ള തെളിവുകൾ അനുസരിച്ച് പഠിച്ച് ജ്ഞാനം നേടുന്നു. ഗീത അർജുനൻ കേൾക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു? വലിയ മനുഷ്യസ്നേഹിയായിരുന്നു, സമാധാനവാദിയായിരുന്നു, അല്ലേ? അതുകൊണ്ടാണ് ഇപ്പൊ ആൾക്കാർ ഒരുപാട് പേര് പറയും അർജുനൻ എത്ര ആരെയും കൊല്ലാൻ ആഗ്രഹമില്ലാത്ത എത്ര നല്ല മനുഷ്യനായിരുന്നു, കൃഷ്ണനാണ് ഇത്രയും വരെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയും. ഇപ്പൊ വലിയ മനുഷ്യസ്നേഹവും സമാധാനവാദിയൊക്കെ ആയിരുന്ന വ്യക്തിയാണ്. പിന്നെ ഭഗവാൻ ഉപദേശിച്ചു, എന്താണ് മനുഷ്യസ്നേഹിയും സമാധാനവാദിയൊക്കെ ആയിട്ട് ഇരുന്നിട്ട് വലിയ കാര്യമില്ല. ഭഗവാൻ ഈ ഇത്രയും നീചരായിട്ടുള്ള ഈ കൗരവന്മാരാണ് നാളെ ഈ രാജ്യം ഭരിക്കുന്നെങ്കിലുള്ള അവസ്ഥ എന്താണ്? ആ ജനങ്ങളുടെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് ഒരുപാട് വട്ടം യുദ്ധം നടക്കാതിരിക്കാൻ പല രീതിയിൽ സമീപിച്ചു. പക്ഷെ അവർ ഒരു നടക്കും നിൽക്കുന്നവരല്ല. അതുകൊണ്ട് അർജുനൻ ഉപദേശിച്ചു. കാരണം ഭഗവാൻ ഇതെന്താണ് ഒരു നിമിഷം കൊണ്ട് ചെയ്യാവുന്നേ ഉള്ളൂ. എന്നാൽ അർജുനന് ആ പേര് കിട്ടാൻ വേണ്ടി അദ്ദേഹം അർജുനനെ നിമിത്തമാക്കി എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോ അങ്ങനെ മനുഷ്യ സ്നേഹിയും സമാധാനവാദിയുമായിരുന്നു. യുദ്ധം ചെയ്തത് ഭഗവാനെ ആരാധിച്ചതിന് ശേഷം. അങ്ങനെ ഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അതനുസരിച്ച് ചെയ്യാൻ തുടങ്ങി. അതാണ് ബുധ. ബുധ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാർ. അവരെങ്ങനെയാണ് അജ്ഞാനം ലഭിക്കുക? ആചാര്യന്മാരിൽ നിന്ന്, വേദശാസ്ത്രങ്ങളിൽ നിന്ന് ശരിയായിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ ജ്ഞാനം ലഭിക്കുന്നു. ഉദാഹരണം അർജുനൻ ഭഗവാനിൽ നിന്ന് തന്നെ നേരിട്ട് ആ ജ്ഞാനം കേൾക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഉത്തമന്മാർ. ഇനി ബുദ്ധി ഇല്ലാത്തവർ, അവരെയാണ് മൂഢ എന്ന് പറയുന്നത്, അല്ലെ അബുധ എന്ന് പറയുന്നുണ്ട്. മൂഢയാണ് ശരിയായിട്ടുള്ള വാക്ക്. ബുദ്ധി ഇല്ലാത്തവർ എന്താണ്? സ്വയം നശിക്കുന്ന ആളുകൾ, അതായത് വ്യക്തിത്വം ഇല്ലാത്തവരാണ്. അവരെന്താണ്? അവര് തെറ്റായിട്ടുള്ള ആളുകളിൽ നിന്നാണ് ജ്ഞാനം കിട്ടുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് വേണേലും ചെയ്തോ, ഏത് പാത വേണേലും സ്വീകരിച്ചോ എന്ന് പറയുന്നവരാണ്. ഈ മന്ത്രമൊക്കെ ചൊല്ലിക്കോ, ഇന്ന എന്താണ് പ്രായശ്ചിത്തം ഇതായിട്ട് ഇന്ന പൂജകളൊക്കെ ചെയ്തോ, എല്ലാം ശരിയാവും, അങ്ങനെ പറയുന്നവരല്ല. അത് സ്വീകരിക്കുന്നവരും മൂഢന്മാരാണ്. അപ്പോ തെറ്റായിട്ടുള്ള വസ്തുത പറയുന്ന ആൾക്കാരിൽ നിന്ന് കേൾക്കുന്നതാണ് മൂഢന്മാർ. അപ്പൊ മൂഢന്മാർ 9.11 പറയുന്നു. മൂഢന്മാർ എങ്ങനെയുള്ളവരാണ്? നമാ ദുഷ്കൃതിനോ മൂഢ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മൂഢന്മാർക്ക് ഭഗവാൻ നേരിട്ട് വന്നാൽ പോലും അത് ഭഗവാനാണെന്ന് മനസ്സിലാവില്ല. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചപ്പോഴും അതീന്ദ്രിയനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനാണ് ആയിരുന്നു അതെന്ന് പോലും മനസ്സിലാക്കുന്നത്. അവര് വെറും ഒരു മനുഷ്യനായിട്ടാണ് കണ്ടത്. അതാണ് മൂഢന്മാർ. അപ്പൊ മൂഢന്മാർക്ക് ശരിയായിട്ടുള്ള പാത മനസ്സിലാകുന്നില്ല. അവർ ബുദ്ധി ഇല്ലാത്തവരാണ്. സംഭൂത, സംഹാരമാണ് ജനനത്തിന്റെയും ഉപജീവനത്തിന്റെയും ഉറവിടം. ഉന്മൂലനത്തിന് ശേഷവും അവശേഷിക്കുന്നു. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനം എന്ന നിലയിൽ ശ്രീമദ് ഭാഗവതം എല്ലാ വികാസങ്ങളുടെയും ഉറവിടം പൂർണ്ണ ബോധമുള്ളതായി വിവരിക്കുന്നു. 7.26 പറയുന്നുണ്ട്, ഓ അർജുന, പരമമായ വ്യക്തിത്വം എന്ന നിലയിൽ മുൻകാലങ്ങളിൽ സംഭവിച്ചതും വർത്തമാനകാലത്ത് സംഭവിക്കുന്നതും വരാനിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, എല്ലാ ജീവജാലങ്ങളെയും എനിക്കറിയാം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ അതാണ് സംഭൂത. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളവനാണ് സംഭൂത. അദ്ദേഹം സംഹാരത്തിനും സൃഷ്ടിക്കും എല്ലാം മുമ്പ് അദ്ദേഹം ഉണ്ട്. എല്ലാം നടക്കുന്നത് അർജുനനോട് പറയുന്നു, മുമ്പുള്ളതും ഇനി വരാൻ പോകുന്നതും ഇപ്പൊ ഉള്ളതും എല്ലാം എനിക്കറിയാം. എല്ലാ ജീവജാലങ്ങളുടെയും ഉണ്ടാകുന്നതും അദ്ദേഹത്തിൽ നിന്നാണ്. അപ്പൊ എല്ലാത്തിലും ആദ്യം നിൽക്കുന്ന ഈ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം നടക്കുമ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുന്നത് അത് ഭഗവാനാണ്. ഒരുവൻ ബ്രാഹ്മണിക യോഗ്യതകൾ കൈവരിക്കുമ്പോൾ, അപ്പൊ നമുക്ക് ഈ ബ്രാഹ്മണിക യോഗ്യത എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? ജന്മം കൊണ്ടാണോ ഈ യോഗ്യത? ഈ ബ്രാഹ്മണിക യോഗ്യത എന്ന് പറയുന്നത് അത് ജന്മം കൊണ്ടാണോ ആ യോഗ്യത ഉണ്ടാവേണ്ടത്? കർമ്മം കൊണ്ട്. കർമ്മം കൊണ്ട്, അതെ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു യോഗ്യത വരുമ്പോൾ, കർമ്മം കൊണ്ട് യോഗ്യത വരുമ്പോൾ ഭഗവാൻ ഭക്തി സേവനം ചെയ്തതിൽ അവൻ സന്തുഷ്ടനും ഉത്സാഹിയുമായി തീരും. അപ്പൊ അങ്ങനെ യോഗ്യത വരുമ്പോഴാണ് നമുക്ക് ആ ഒരു താല്പര്യം, ഭഗവാനെ ഭക്തി ചെയ്യാനും നാമം ജപിക്കാനും എല്ലാം ഉത്സാഹം വരുന്നത്. യാന്ത്രികമായി ഭഗവാന്റെ ശാസ്ത്രം അവന്റെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നു. ഇപ്പോ നമ്മളിപ്പോ നാമം ജപിക്കാൻ തുടങ്ങിയതും അതുപോലെ ഇപ്പൊ ഈ ശാസ്ത്രങ്ങൾ പഠിക്കുന്നതും ഇതെല്ലാം ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നതും ഇതെല്ലാം എന്തുകൊണ്ടാണ്? ഭഗവാൻ നമ്മൾക്ക് അത് തുറന്നു തരികയാണ്. അത് കൂടുതൽ നാമം ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ആ യോഗ്യത കൈവരിച്ചു. നമ്മളെല്ലാരും ആ ബ്രാഹ്മണിക യോഗ്യതകൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, പൂർണ്ണമായിട്ടല്ലെങ്കിലും. അതുകൊണ്ടാണ് നമുക്ക് ഇതിലൊരു താല്പര്യം തോന്നുന്നത്. അപ്പൊ ഭഗവാൻ നമ്മളെ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കി തരുന്നതും ഭഗവാനാണ്. നമ്മൾ ആ ഭക്തി ചെയ്യുന്നത് കണ്ടിട്ട് ഭഗവാന്റെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം കൊണ്ടിട്ടാണ് ഇതെല്ലാം നമുക്ക് തുറന്നു തരുന്നത്. ഈ ക്ലാസ്സും ഇപ്പോ ഇസ്കോൺ മാംഗ്ലൂര് ഇങ്ങനെ ഓരോ ക്ലാസ്സുകൾ നാമനിഷ്ഠദാസ് പ്രഭു ഓരോന്ന് അറേഞ്ച് ചെയ്തത് അത് ഭഗവാന്റെ പ്രതിനിധിയാണ് അദ്ദേഹം. അപ്പൊ ആ പ്രതിനിധിയിൽ കൂടെ നമ്മളെ പോലെ ഉള്ളവർക്ക് ഇങ്ങനൊരു അവസരം ഭഗവാൻ തരികയാണ് ഇതെല്ലാം അറിയാനായിട്ട്. ഇതിന് ഈ യോഗ്യത ഇല്ലാത്ത ഏത് അധമനാണെങ്കിലും ഈ യോഗ്യതയിൽ എത്താം. എപ്പോൾ? അവൻ നാമം ജപിച്ചാൽ മതി.
നാമം ജപിക്കാൻ ഒരു യോഗ്യതയും നോക്കുന്നില്ല. നാമം ജപിച്ചു കഴിഞ്ഞാൽ ക്രമേണ അവൻ ബ്രാഹ്മണി ക്വാളിറ്റിയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. എന്നാൽ നാമം ജപിക്കാൻ തോന്നാനും നമുക്ക് അനുഗ്രഹം ഉണ്ടെങ്കിലേ നാമം ജപിക്കാൻ തോന്നുക പോലെ ഉള്ളൂ. നമ്മൾ എല്ലായിടത്തും നാമം ജപിക്കാൻ പറയും, പക്ഷെ അവർക്ക് സ്വയം തോന്നിയാലല്ലേ നാമം ജപിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ നാമം ജപിക്കാനും ഒരുപാട്, അത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന ഒരുപാട് അശ്വമേധ യജ്ഞങ്ങളും ഒരുപാട് ദാന കർമ്മങ്ങളും ഒരുപാട് തീർത്ഥ സ്ഥലങ്ങളും ഒക്കെ നമ്മൾ ഒരുപാട് ജന്മം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ നാമം ജപിക്കാൻ തന്നെ തോന്നുന്നത്. അപ്പൊ അതും അത്ര നിസ്സാരമല്ല. അപ്പൊ ഭഗവാൻ നമ്മളുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് നമ്മളടുത്ത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ തുറന്ന് അനാവരണം ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ശാസ്ത്രം അറിയുന്നതിലൂടെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഇപ്പം നമുക്ക് ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു. അത് എങ്ങനെ കുറഞ്ഞു? ഭഗവാനെ കുറിച്ച് ശരിയായ സ്രോതസ്സിൽ കൂടെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. എന്നാൽ ഇതിനു മുമ്പ് പല പല ആധ്യാത്മിക സംഘടനയായിട്ട് ബന്ധമുണ്ടായിരുന്ന വ്യക്തികൾക്ക് മനസ്സിലാവും, അവിടെ പോയപ്പോ നമുക്ക് ഈ ഭൗതികമായ ആഗ്രഹം കൂടുകയല്ലാതെ ഇതിനൊരു കുറവ് നമുക്ക് തോന്നിയിട്ടില്ല. നമ്മൾ എല്ലാ പ്രാർത്ഥനയും എല്ലാം ചെയ്യും, ഒരുപാട് നിയമങ്ങളൊക്കെ പാലിക്കും. പക്ഷെ എന്താണ്, അതെല്ലാം എനിക്ക് ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എവിടെ ചെന്നാലും ഈ പൂജയൊക്കെ ചെയ്താൽ നല്ല വീട്ടിലെല്ലാ ഐശ്വര്യം കിട്ടും. എല്ലായിടത്തും ഇതാണല്ലോ പറയുന്നത്, വീട്ടിൽ ഐശ്വര്യം വരും, ഒരുപാട് പണം വീട്ടിൽ വന്നു ചേരും, എല്ലാവർക്കും നല്ല സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള ഗുണഗണങ്ങൾ തരാനാണ് ബാക്കിയുള്ളിടത്ത് ചെല്ലുമ്പോ അറിയുന്നത്. എന്നാൽ ഒരു ധീരനിൽ നിന്ന് ശരിയായ സ്രോതസ്സിൽ കൂടെ ശരിയായ ആധികാരികമായിട്ടുള്ളതിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമ്മൾ മോചിതരായി പോവുകയാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ്. കൂടാതെ സംശയാസ്പദമായ മനസ്സ് ഭഗവാന്റെ കൃപയാൽ വ്യക്തമാവും. നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പൊ ഭഗവാന്റെ ഈ ജ്ഞാനം നമുക്ക് കിട്ടിയതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലിയർ ആയി. നമ്മൾ നേരത്തെ ചെയ്ത ആരാധനയൊക്കെ തെറ്റായിരുന്നു, ശരിയായ പാത ഇതാണ്. അത് ഭഗവാന്റെ കൃപ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടിയത് തന്നെ. അപ്പൊ ഇത് ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് അത് വ്യക്തമാക്കാൻ സാധിക്കും. ഈ ഘട്ടത്തിൽ എത്തുന്ന ഒരാൾ ഒരു വിമോചിത ആത്മാവാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഭഗവാനെ കാണാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഉയർന്നു വരുമ്പോ നമുക്ക് ഓരോ ഘട്ടത്തിലും ഭഗവാനെ കാണാൻ സാധിക്കും. ഇപ്പൊ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പല കാര്യങ്ങളും നമുക്ക് വിചാരിക്കും ഭഗവാന്റെ അനുഗ്രഹമാണ്. എല്ലാത്തിലും ഭഗവാന്റെ ഭഗവാന്റെ ആ ഒരു സ്പർശനം നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടോ ആർക്കെങ്കിലും? ഇപ്പോ നമ്മളൊരു കുറച്ച് നാളായിട്ട് ഇപ്പൊ നാമം ജപിക്കുകയാണ്. ഇപ്പൊ ചില ഘട്ടങ്ങളൊക്കെ വരുമ്പോ ഓരോ തടസ്സങ്ങളൊക്കെ മാറി പോകുമ്പോ നമ്മൾ വിചാരിക്കും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നു. അങ്ങനെ അനുഭവമുള്ള ഒരു മാതാജിമാര് കാണും. ഹരേ കൃഷ്ണ മാതാജി. അതെ, ഹരിബോൾ. അപ്പൊ ഇതൊരു സയൻസ് ആണ്. കറക്റ്റ് ആയിട്ട് നമ്മൾ ആ പാതയിൽ വന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ വരുമ്പോ ഇപ്പോഴും നമ്മൾ ആ ക്ലേശാഗ്നിയിലാണ്, ഭൗതികമായിട്ടുള്ള എല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലുള്ള വിരക്തിയൊക്കെ നമുക്കിപ്പോ തോന്നി തുടങ്ങി. ഭൗതികമായിട്ട് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഭഗവാൻ ഉണ്ടല്ലോ. ഭൗതികമായിട്ടുള്ളതിലൊന്നും നമുക്കൊരു വലിയ അട്രാക്ഷൻ തോന്നുന്നില്ല. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെ ഒരു കൃപയാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ നമുക്ക് ഓരോ കാര്യത്തിലും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും. ഈ സംഭവത്തിന്റെ പരിപൂർണതയാണ് ഈ ഈശോപനിഷത്തിൽ ഈ മന്ത്രത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ മന്ത്രത്തില് പറയുന്നത് എന്താണ്? ഈ മന്ത്രത്തില് സംഭൂതി അസംഭൂതി പറയുന്നുണ്ട്. സംഭൂതി എന്ന് പറയുമ്പോൾ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുന്നത്. അസംഭൂതി എന്ന് പറഞ്ഞാൽ ആ പരമദിവ്യോത്തമ പുരുഷന്റെ ആശ്രയത്തിൽ കഴിയുന്ന മറ്റു ദേവീദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഈ രണ്ടുപേർക്ക് രണ്ട് ഫലമാണ്. ഇനി ഈ പരമദിവ്യോത്തമ പുരുഷന്റെ ഈ ജ്ഞാനം നമ്മൾ ആരിൽ നിന്ന്, ഈ രണ്ടുപേർക്ക് രണ്ട് ഫലമാണ് കിട്ടുന്നത് എന്നുള്ള ജ്ഞാനം, കൂടാതെ ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ജ്ഞാനമൊക്കെ ധീരനിൽ നിന്ന് തന്നെ ശ്രവിക്കണം. ശരിയായ സ്രോതസ്സിൽ നിന്ന്, ശരിയായ ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് തന്നെ അത് സ്വീകരിക്കണമെന്ന് പറഞ്ഞു. നമുക്ക് ഈ ചോദ്യം നോക്കാം. സംഭൂതമോ അസംഭൂതം? എന്താണ് സംഭൂതി അസംഭൂതി?
സംഭൂതി എന്ന് പറഞ്ഞാൽ ദിവ്യോത്തമ പുരുഷനിൽ നിന്ന് എല്ലാ കാരണങ്ങൾക്കും കാരണമായ പരമദിവ്യോത്തമ പുരുഷൻ, അദ്ദേഹത്തിനെ ആരാധിക്കുമ്പോൾ സംഭൂതി. അസംഭൂതി ദേവീദേവന്മാരെ മറ്റു ദേവീദേവന്മാർ, അതായത് അവര് ആ സംഭൂതിയെ ആശ്രയിച്ചിരിക്കുകയാണ്. അവര് സ്വതന്ത്രരല്ല, ആശ്രിതരാണ്. ഇനി ബുധ അബുധ അല്ലെങ്കിൽ മൂഢ. ബുധ എന്ന് പറയുന്നത് ആരെയാണ്? ബുദ്ധി ബുദ്ധിയുള്ളവരെങ്ങനെയാണ്? ബുദ്ധിയുള്ളവർ ചെയ്യുക, ബുദ്ധിയുള്ളവര് ഭഗവാൻ ജ്ഞാനം അതെ. ജ്ഞാനം എവിടുന്നാ കിട്ടുക? ധീരന്മാരെ ധീരനായിട്ടുള്ള ആചാര്യന്മാരിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും പഠിച്ച് പരമദിവ്യോത്തമ പുരുഷനിൽ വ്യക്തമായിട്ടുള്ള ജ്ഞാനം അവർക്ക് കിട്ടും. മൂഢന്മാർക്ക് എന്താണ്? മൂഢ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവർ. അവർക്ക് എവിടുന്നാണ്? അവര് ഇതുപോലുള്ള സ്രോതസ്സിൽ നിന്നായിരിക്കില്ല, കറക്റ്റ് ആയിട്ടുള്ള ആചാര്യനിൽ നിന്നായിരിക്കില്ല ജ്ഞാനം. അതെ. ഇനി മാധവ സേവനം മാനവ സേവനമാണോ അതോ മാനവ സേവ മാധവ സേവയാണോ? ഇതിലേതാ കറക്റ്റ്? മാധവ സേവ. മാധവ സേവയാണ് മാനവ സേവ. അത് നമ്മൾ ഉദാഹരണമായിട്ട് എന്ത് പറയാം? തെളിവുകൾ സഹിതം വിശദീകരിക്കാന്ന് പറയുന്നു. ഭഗവാന് വേണ്ടിയിട്ടുള്ള നമ്മളിപ്പോ ഇത് ചെയ്യാം. ഭഗവാന് സേവനം ചെയ്യുക. അത് ഉദാഹരണം പ്രഭുപാദർ ഒരു ഉദാഹരണം പറഞ്ഞത് ഈ കോടീശ്വരനായ ഒരു വ്യക്തിയുടെ മകൻ യഥാർത്ഥ ആളുടെ അടുത്ത് അച്ഛന്റെ അടുത്തേക്ക് എത്തുമ്പോ എന്നാലേ അത് യഥാർത്ഥ സേവനമാകുന്നുള്ളൂ. അതാണ് മാനവ സേവ. അല്ലാതെ മറ്റുള്ള ഭൗതികമായിട്ടുള്ള സേവനം ചെയ്താൽ ഒരിക്കലും ഒരു പൂർണ്ണമായ സൊല്യൂഷൻ കിട്ടുന്നില്ല. ഉദാഹരണമായിട്ട് ഇപ്പൊ വേരില് വെള്ളം ഒഴിച്ചാലേ ആ മനുഷ്യന് വെള്ളം ഒഴിക്കരുത്. വേരില് വെള്ളം ഒഴിക്കുമ്പോ എല്ലാ ശാഖകളിലും അതിന്റെ ഗുണം കിട്ടുന്നു. അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരം വയറിന് കിട്ടണ പോലെ എല്ലായിടത്തും കിട്ടുന്നു. അതുപോലെ ഭഗവാനെ സേവിക്കുമ്പോ എല്ലാ മാനവ സേവ ആയി മാറുകയാണ്. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. അപ്പൊ ധീരനായിട്ടുള്ള വ്യക്തി ആരാണെന്നും കൂടെ നമ്മൾ പറഞ്ഞു. ആ ധീരൻ ഒരിക്കലും ഭൗതികമായിട്ടുള്ള അസ്വസ്ഥതകളിൽ മാറ്റമില്ലാതെ അസ്വസ്ഥനാകാതെ ഭൗതികമായിട്ടുള്ള മാറ്റങ്ങളിൽ അസ്വസ്ഥനാകാത്ത വ്യക്തിയാണ് ധീരൻ. അദ്ദേഹത്തിൽ നിന്ന് വേണം നമ്മൾ ശ്രവിക്കാൻ. അപ്പൊ ഈ ഒരു മന്ത്രത്തില് കൂടുതലും ധീരനെ കുറിച്ച് പ്രഭുപാദർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. 10ാമത്തെ മന്ത്രത്തില് അവിദ്യനെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാണ്. ധീരനെ കുറിച്ച് ഒരു പാരഗ്രാഫേ പറഞ്ഞോളൂ. ഇതില് കുറച്ചുകൂടെ വിശദമാക്കി ഈ ധീരനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ഭാവാർത്ഥം വായിച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആകും. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ